ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദ മാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സോപദാതികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സ്വാദൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാം ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 4 അതീന്ദ്രിയ ജ്ഞാനം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന അധ്യായം അതീന്ദ്രിയ ജ്ഞാനാണ്. ഇന്നലെ നമ്മൾ പഠിച്ചത് അധ്യായം 3 കർമ്മയോഗം. കർമ്മയോഗത്തില് ഭഗവാൻ എന്താ പറഞ്ഞത്? കർമ്മം നമ്മള് ജനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും നിർദ്ദിഷ്ടമായിട്ടുള്ള കുറെ കർമ്മങ്ങളുണ്ട്. ആ കർമ്മങ്ങൾ നമ്മൾ ചെയ്തേ പറ്റൂ. ആ കർമ്മം നമുക്കൊന്നിൽ എങ്ങനെയായിട്ട് ചെയ്യാം? ഭഗവാനായിട്ട് അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. അപ്പൊ എന്താണ്? അപ്പൊ അതിന്റെ കർമ്മഫലങ്ങൾ നമുക്ക് അനുഭവിക്കേണ്ടി വരില്ല. അപ്പൊ എന്ത് കർമ്മവും നമ്മൾക്ക് എന്തായാലും കർമ്മം ചെയ്തേ പറ്റൂ. ആ ചെയ്യുന്ന കർമ്മങ്ങള് ഭഗവാനായിക്കൊണ്ട് നമ്മൾ ചെയ്യാം. അതിന്റെ ഫലം നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കാൻ പാടില്ല എന്നാണ് ഭഗവാൻ ഇന്നലെ പറഞ്ഞത്, അല്ലെ? അപ്പൊ ഇന്നലത്തെ അധ്യായത്തിൽ നമ്മള് കർമ്മത്തിനെ കുറിച്ചാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പോ കർമ്മങ്ങള് നാം എന്തായാലും ചെയ്യണം. അതിൽ നിന്ന് മാറാൻ നമുക്ക് പറ്റില്ല ഒരിക്കലും. കർമ്മം ചെയ്താലും ചെയ്തില്ലെങ്കിലും നമുക്ക് അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കണം. അപ്പൊ ഓട്ടോമാറ്റിക്കലി നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് എന്താണോ നമ്മൾ നിർദ്ദിഷ്ടമായിട്ട് നമുക്ക് ചെയ്യേണ്ട ധർമ്മം എന്താണോ അത് നമ്മൾ ചെയ്യാം. പക്ഷെ അത് എന്താണ്? അതിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കരുത്. അത് നമുക്കായിട്ട് നമ്മൾ ചെയ്യരുത്. അത് ഭഗവാന് വേണ്ടിയിട്ട്, ഭഗവാനായിട്ട് അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. ഭഗവാന് വേണ്ടിയിട്ട് കൊടുക്കുക. ഭഗവാനാണ് അതിന്റെ, നമുക്ക് ഗുണോ ദോഷോ ലാഭമോ നഷ്ടോ അതൊന്നും നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതെല്ലാതും ഭഗവാന് വേണ്ടിയിട്ട് അർപ്പിക്കുക എന്നാണ് നമ്മൾ 3-ാമത്തെ അധ്യായത്തിൽ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി 4-ാമത്തെ അധ്യായം അതീന്ദ്രിയ ജ്ഞാനം. അപ്പൊ ഭഗവാൻ കർമ്മത്തിനെ കുറിച്ച് പറഞ്ഞിട്ട് ഇനി അടുത്ത 4-ാമത്തെ അധ്യായത്തിൽ എന്താ പറയണത്? അതീന്ദ്രിയ ജ്ഞാനം, ജ്ഞാനയോഗം. അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുമ്പോ തന്നെ നമുക്കറിയാം അതീന്ദ്രിയ ജ്ഞാനം, അല്ലെ? അപ്പൊ നമ്മളെ അതീന്ദ്രിയ എന്ന് പറയുമ്പോൾ ഇന്ദ്രിയത്തിന് അപ്പുറത്തുള്ള അറിവ്. ഇന്ദ്രിയത്തിനപ്പുറത്തുള്ള അറിവ് എന്തായിരിക്കും? നമ്മളെ ഇന്ദ്രിയങ്ങൾക്ക് കാണാൻ പറ്റാത്തൊരു അറിവ് എന്ന് പറയുമ്പോൾ അത് ആരെ കുറിച്ചുള്ള അറിവാണ്? ഭഗവാനെ കുറിച്ചുള്ള അറിവായിരിക്കും, അല്ലെ? അപ്പൊ അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള അറിവാണ്. ഭഗവാന്റെ കാര്യങ്ങള്, ഭഗവാന്റെ ഗുണങ്ങള്, ലീലകള്, അതുപോലെ തന്നെ ഭഗവാനെ കുറിച്ചിട്ടുള്ള എല്ലാ അറിവും, ആത്മീയതയിലുള്ള എല്ലാ അറിവിനും നമുക്ക് എന്ത് പറയാം? അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയാം. അപ്പൊ അതാണ് നമ്മള് 4-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണാൻ പോകുന്നത്. അതീന്ദ്രിയ ജ്ഞാനം, ഇന്ദ്രിയങ്ങളുടെ അപ്പുറത്തുള്ളൊരു അറിവ്. അപ്പൊ നമുക്കതിൽ എന്തറിയാൻ പറ്റും? അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുമ്പോൾ ഭഗവാനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഭഗവാന് ജനനമില്ല,
ഭഗവാൻ മരിക്കുന്നില്ല, ഭഗവാൻ ജനിക്കുന്നില്ല, ഭഗവാൻ അവതരിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ നമ്മളെ പോലെ ഭഗവാൻ മരിക്കുക ചെയ്യുന്നില്ല. ഇപ്പൊ നമ്മൾ പറയില്ലേ, ഇപ്പൊ ഭഗവാൻ കൃഷ്ണനായിട്ട് വന്നപ്പോഴും മാതാപിതാക്കളെ തെരഞ്ഞെടുത്ത് അങ്ങനെ വന്നെങ്കിലും നമ്മളുടെ പോലെ ഒരു ജനനല്ല ഭഗവാന്റെ. ഭഗവാൻ എങ്ങനെയാണ് ഭഗവാൻ അവതരിക്കുക ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ അവതരിക്കുമ്പോ ഭഗവാന് ജനനമില്ലാത്ത പോലെ തന്നെ ജനിച്ചാൽ മരിച്ചേ പറ്റൂ നമ്മ പറയുന്നുണ്ട്. ജനിച്ചു കഴിഞ്ഞാൽ അയാൾ എന്ത് ചെയ്യും? മരിക്കുകയും ചെയ്യും. പക്ഷെ ജനനം ഇല്ലാത്ത ആൾക്ക് മരണമുണ്ടോ? ഇല്ല. അപ്പൊ ഭഗവാൻ ജനിക്കുന്നില്ല, ഭഗവാൻ മരിക്കുന്നില്ല. അപ്പൊ ഭഗവാന്റെ ജനനം മരണം എങ്ങനെയാണ്? നമ്മളുടെ പോലെയല്ല. ഭഗവാൻ അവതരിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഭൗതിക ലോകത്തിൽ നമുക്ക് തോന്നുന്ന എന്താണ്? ഭഗവാൻ നമ്മളെ പോലെ തന്നെ ഒരു വ്യക്തിയായിട്ട് വരുന്നു, അച്ഛനുണ്ട്, അമ്മയുണ്ട്, സഹോദരങ്ങൾ, അതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ ഭഗവാൻ നമ്മളുടെ പോലെയല്ല. ഭഗവാന് ജനനമില്ല, ഭഗവാന് മരണമില്ല. അപ്പൊ അതാണ് അതീന്ദ്രിയ ജ്ഞാനം. അങ്ങനത്തെ കാര്യങ്ങൾ ഭഗവാനെ കുറിച്ചിട്ടുള്ളതാണ് നമ്മൾ ഇനി ഈ അധ്യായത്തിൽ നമ്മൾ കാണാൻ പോകുന്നത്. അധ്യായം 4 അതീന്ദ്രിയ ജ്ഞാനം. അപ്പോ ഭഗവത്ഗീത യഥാരൂപം. ഭഗവത്ഗീത യഥാരൂപത്തിൽ നമുക്കറിയാം അല്ലെ, ഭഗവാനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് മുഴുവൻ പറയുന്നത്. ഭഗവാൻ പറയുന്നതാണ് ആ ഭഗവത്ഗീത. അപ്പൊ ഭഗവത്ഗീത നമ്മൾ ഡെയിലി വായിച്ചാൽ തന്നെ നമുക്ക് എന്തുണ്ടാവും? നമുക്ക് ഭഗവാനായിട്ട് കൂടുതൽ അടുക്കാൻ പറ്റും. കാരണം ഭഗവാന്റെ മുഖത്ത് നിന്ന് വന്നതാണ്, ഭഗവാന്റെ വാണിയാണ് ഭഗവത്ഗീത. അപ്പൊ ഭഗവത്ഗീത നമ്മൾ വായിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി എന്താണ്? ഭഗവാന്റെ അടുത്തേക്ക് നമുക്ക് അടുക്കാൻ പറ്റും. ഭഗവാനിലേക്ക് അടുത്താൽ മാത്രമേ നമുക്ക് എന്തുണ്ടാവുള്ളൂ? ഭഗവാനെ കുറിച്ച് അറിയാൻ നമുക്ക് സാധിക്കുള്ളൂ. ഭഗവാനെ കുറിച്ച് അറിഞ്ഞാൽ മാത്രമേ നമ്മളുടെ ഉള്ളിൽ എന്ത് മാറുണ്ടാവുള്ളൂ? നമ്മൾ അവബോധം പരിശുദ്ധാവുള്ളൂ. അവബോധം പരിശുദ്ധിയായാൽ മാത്രമേ നമുക്ക് എന്താവുള്ളൂ? ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ സാധിക്കുള്ളൂ. അപ്പൊ നമ്മൾ ഫസ്റ്റ് തന്നെ എന്ത് ചെയ്യണം? ഭഗവത്ഗീത വായിക്കണം. ഭഗവത്ഗീത വായിക്കണം എന്ന് പറയാൻ കാരണം ഭഗവാൻ പറഞ്ഞ കാര്യങ്ങളാണ് അതിൽ. ഭഗവാനാണ് ഭഗവത്ഗീത പറഞ്ഞിരിക്കുന്നത്. ആരാണ്? ഭഗവാനാണ് പറഞ്ഞിരിക്കുന്നത്. ഭഗവാൻ ഉവാച, ഭഗവാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് ഭഗവത്ഗീതയിലുള്ളത്. അപ്പൊ ഭഗവാൻ പറഞ്ഞ വാക്കുകൾ നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഭഗവാനെ കുറിച്ച് കൂടുതൽ നമുക്ക് ഭഗവാനിലേക്ക് അടുക്കാൻ പറ്റും. ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കുമ്പോ എന്താ സംഭവിക്കുന്നത്? നമ്മളുടെ ഉള്ളിൽ പരമാത്മാ രൂപത്തിൽ ഭഗവാനുണ്ട്. പക്ഷെ അത് ഒപ്പം തന്നെ നമ്മൾ ഭഗവാനെ കുറിച്ച് കൂടുതൽ നമ്മൾ ഇങ്ങനെ അറിഞ്ഞുകൊണ്ടിരിക്കും തോറും നമ്മളുടെ അവബോധം പരിശുദ്ധമാക്കപ്പെടും. നമ്മൾ അവബോധം പരിശുദ്ധിയാക്കുമ്പോ നമ്മളുടെ ഉള്ളില് ഉള്ള അഴുക്കുകള്, മാലിന്യങ്ങളൊക്കെ മാറിക്കിട്ടും. ഇപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മളുടെ ഉള്ളിൽ എന്താണ്? ഒരു പൊടി പിടിച്ചിരിക്കുകയാണ് നമ്മളുടെ ഉള്ളിൽ. നമ്മളുടെ ഹൃദയത്തിൽ എന്താണ്? നിറച്ച് പൊടിയാണ്. ആ പൊടി മാറ്റിയിട്ട് നമ്മൾ ഭഗവാനെ അവിടെ ഇരുത്തണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? ആ പൊടിയൊക്കെ മാറ്റിയിട്ട് വേണം നമുക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തിനെ നമ്മളുടെ ഹൃദയത്തിലേക്ക്. നമ്മൾ വീട്ടിലൊരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ അവർ ഇരുത്തണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അവിടെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി, അത് അഴുക്ക് പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ തുടച്ച് വൃത്തിയാക്കിയിട്ടാണ് നമ്മൾ അവിടെ ഇരിക്കാൻ കൊടുക്കുക അല്ലെ. അതേപോലെ തന്നെ അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ഭഗവാൻ. അപ്പൊ ഭഗവാനെ നമ്മളുടെ ഉള്ളിൽ ഇരുത്തണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം തന്നെ നമ്മളുടെ ഉള്ളിലത്തെ മാലിന്യങ്ങൾ മാറ്റണം. ആ മാലിന്യങ്ങൾ മാറ്റിയാലാണ് ആ സ്ഥലത്ത് ഭഗവാൻ വന്നിരിക്കുക. അപ്പൊ അവിടെ ഭഗവാൻ വന്നിരിക്കണമെങ്കിൽ ആ മാലിന്യങ്ങൾ മാറണമെങ്കിൽ നമുക്കുള്ള ഒരു വഴി എന്താണ്? ഭഗവാന്റെ കാര്യങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. ഭഗവത്ഗീത പഠിക്കുക, ഭഗവാന്റെ ഗുണങ്ങൾ കേൾക്കുക, ഭഗവാന്റെ ലീലകൾ കേൾക്കുക, ഭഗവാനെ കുറിച്ചുള്ള കഥകൾ കേൾക്കുക. ഇതൊക്കെ കാരണം ഭഗവാൻ എന്ന് പറയുന്നതാണ് ഇതിനൊക്കെ അതീതനാണ്. ഭഗവാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ എല്ലാത്തിനും അതീതനാണ് അപ്പൊ ഭഗവാനെ കുറിച്ച് നമ്മൾ എത്രയേ കേൾക്കണോ അത്രയും നമ്മൾ എന്ത് ചെയ്യപ്പെടും? പരിശുദ്ധരാക്കപ്പെടുക ചെയ്യുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം? ജപം. ഫസ്റ്റ് നാമജപം, പിന്നെന്താ പറയുക? ഭഗവാന്റെ ബുക്ക്, ഭഗവത്ഗീത വായിക്കുക, ഭാഗവതം വായിക്കുക. അപ്പൊ ഫസ്റ്റ് ഇപ്പൊ നമ്മള് ഭഗവത്ഗീത തുടങ്ങാം. ഭഗവത്ഗീത നമ്മൾ ശ്ലോകങ്ങൾ വായിച്ചു തുടങ്ങാം. നമുക്ക് മനസ്സിലായാലും ഇല്ലെങ്കിലും നമ്മൾ ഡെയിലി ഇരുന്ന് വായിക്കുക. അപ്പൊ കുറച്ചിത് വായിക്കുമ്പോ തന്നെ നമുക്ക് അത് പരിചയമാവും. പരിചയമായി കഴിഞ്ഞാൽ നമുക്ക് പതുക്കെ അറിയാൻ തുടങ്ങും. നമ്മൾ ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ഭഗവാൻ അതിനുള്ള വഴി ഉണ്ടാക്കി തരും. നമ്മൾ പ്രാർത്ഥിക്കുക, വിചാരിക്കുക, എനിക്ക് ഈ ഭഗവത്ഗീത നന്നായിട്ട് പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് അത് പഠിപ്പിക്കാൻ പറ്റിയ ഒരു ഗുരുവിനെ നമ്മളെ മുന്നിൽ ഭഗവാൻ കൊണ്ടുതരും. അത് ഉറപ്പാണ്. അപ്പൊ അതിന് നമുക്ക് എന്ത് വേണം? നമുക്ക് ഫസ്റ്റ് ആഗ്രഹം വേണം. നമ്മളെ മനസ്സിൽ ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക്, ഇന്നലെ നമ്മൾ പറഞ്ഞു, ആഗ്രഹം ഉണ്ടെങ്കിൽ എന്താ പറയണത്? ആഗ്രഹത്തുമെന്നാണ് കാമം, അതാണല്ലോ ആഗ്രഹം. ആഗ്രഹത്തുമെന്നാണ് ക്രോധം വരുന്നത്. പക്ഷെ ഈ ആഗ്രഹം നമുക്ക് എന്തിനുള്ള ആഗ്രഹമാണ്? ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹമാണ്. ആ ആഗ്രഹം ഭഗവാൻ എന്താണ്? അത് അപ്പൊ തന്നെ ഭഗവാൻ നടത്തി തരും. അപ്പൊ അതിന് വേണ്ടിയിട്ട് അതിന് വേണ്ട സാഹചര്യം ഭഗവാൻ നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തരും. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മളുടെ ഉള്ളിൽ ആഗ്രഹിക്കണം. നമുക്ക് ഭഗവത്ഗീത പഠിക്കണം എന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ ഭഗവത്ഗീത എടുത്തിട്ട് നമ്മൾക്ക് ശ്ലോകം പറ്റുന്ന പോലെ നമ്മൾ വായിക്കുക. പിന്നെ അത് കൂടാതെ അതിൽ എഴുതിയിട്ടുണ്ടല്ലോ ഭാവാർത്ഥം, വിവർത്തനം, അതൊക്കെ വായിച്ചു നോക്കാം. ആദ്യം മനസ്സിലാവില്ല, പക്ഷെ എങ്കിലും നമ്മൾ വായിക്കുക. അപ്പൊ നമുക്ക് അതിനുള്ള സാഹചര്യം ഭഗവാൻ ഉണ്ടാക്കി തരും. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മളുടെ ഉള്ളിൽ എന്തുണ്ടാവുക? നമ്മളുടെ നമ്മൾ പരിശുദ്ധരാക്കപ്പെടുമ്പോ അവിടെ ഓട്ടോമാറ്റിക്കലി ആര് വന്നിരിക്കും? ഭഗവാൻ നമ്മളുടെ ഉള്ളിൽ വന്നിരിക്കും. ഭഗവാൻ നമ്മളെ അടുത്ത് വന്നിരുന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ കാര്യങ്ങളൊക്കെ എത്ര സൂപ്പറായിട്ട് നടക്കും നമുക്ക് പറയണ്ടല്ലോ. അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ കുറിച്ചിട്ട് അറിയാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അപ്പൊ നമ്മള്
അതിന് എന്തൊക്കെ വഴികളുണ്ട്, അത് എങ്ങനെയൊക്കെയാന്നുള്ളത് നമുക്ക് ഇന്നത്തെ അധ്യായത്തിൽ നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം അധ്യായം 4 ശ്ലോകം 1. ശ്രീ ഭഗവാനുവാച ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനാഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനോരിക്ഷാകവേ പ്രവീത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു, സനാതനമായ ഈ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യ വംശപിതാവായ മനുവിനും മനു ഇഷാകുവിനും ഉപദേശിച്ചു. ഭഗവാൻ പറയാണ്, ഈ സനാതനമായ ഈ യോഗത്തെ ഇതിനെ പണ്ട് ഞാൻ ആർക്കും ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു? സൂര്യദേവനായ വിവസ്വാന് ഞാൻ ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു. പണ്ടപ്പോ ഇപ്പൊ ഭഗവാൻ അർജുനനോട് പറയാണിത്. അർജുനനും ഭഗവാനും ഇതിപ്പോ എവിടെ നിന്നിട്ടാണ് ഇത് പറഞ്ഞു കൊടുക്കുന്നത്? ഓർമ്മയുണ്ടോ? കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ നിന്നിട്ടാണ് അർജുനനും ഭഗവാനും തമ്മിൽ ഈ സംസാരം നടക്കുന്നത് അല്ലെ? കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ നിന്നിട്ട് അർജുനന് ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ അർജുനന്റെ അടുത്ത് പറയാണ്, ഈ ഭഗവത്ഗീത ഞാൻ ഇതിനു മുന്ന് ആരടുത്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു? സൂര്യദേവനായ വിവസ്വാനാണ് സൂര്യദേവന്റെ പേര് പറയാണ്. വിവസ്വാൻ ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. വിവസ്വാൻ മനുഷ്യവംശപിതാവായ മനുവിനും മനു ഇഷ്വാകുവിനും ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരുടെ വിവസ്വാൻ എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള വിവസ്വാൻ മനുവിന് ഉപദേശിച്ചു. മനുവിന്റെ മകൻ ഇഷ്വാകുവിന് ഉപദേശിച്ചിട്ടുണ്ട്. അപ്പൊ അവരിങ്ങനെ പാരമ്പര്യമായിട്ട് അതിങ്ങനെ ഉപദേശിച്ചു പോരാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഭഗവാൻ അർജുനന്റെ അടുത്ത് പറയാണ്, ഞാനിപ്പോ നിനക്ക് ആദ്യമായിട്ട് ഞാനിപ്പോ പറഞ്ഞു തരുന്നു. പക്ഷെ ഇതിനു മുന്നും ഞാൻ ഈ ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ആർക്കാണ്? വിവസ്വാനാണ് ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. വിവസ്വാൻ എന്നിട്ട് മനുവിന് ഉപദേശിച്ചു കൊടുത്തു. മനു ഇഷ്വാകുവിന് ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആദ്യമായിട്ട് നിനക്ക് ഇപ്പൊ പറഞ്ഞു തരുന്ന പോലെ തന്നെ ഇതിനു മുന്നേ ഞാൻ വിവസ്വാന് പറഞ്ഞു കൊടുത്തു എന്നുള്ളത് അർജുനന്റെ അടുത്ത് ഭഗവാൻ പറയാണ്. ഏവം പരമ്പരാ പ്രാപ്ത മിമം രാജർഷയോ വിദുഹു സാ കാലേ നേഹ മഹത യോഗോ നഷ്ടാ പരം തപ. അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും ഇത് നഷ്ടപ്രായമാവുകയും ചെയ്തു. എന്താ പറഞ്ഞത്? ഏവം പരമ്പരാപ്രാപ്തം ഇമം രാജർഷയോ വിദുഹു സാ കാലേനേഹ മഹത യോഗോ നഷ്ട പരം തപ. അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ഈ ശാസ്ത്രം ഭഗവത്ഗീത രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. പക്ഷെ എന്താ സംഭവിച്ചത്? അത് കാലക്രമേണ അത് നഷ്ടപ്പെട്ടു, അത് മുറിഞ്ഞുപോയി. അപ്പൊ ഇവരിങ്ങനെ പാരമ്പര്യമായിട്ട് ഇവരിങ്ങനെ വിവസ്വാന്റെ മകന് കൊടുത്തു, അദ്ദേഹത്തിന്റെ മകന് കൊടുത്തു, അതങ്ങനെ പറഞ്ഞു കൊടുത്തു വന്നിരുന്നു. പക്ഷെ എന്താ സംഭവിച്ചത്? ഇടയ്ക്ക് എപ്പോഴോ വെച്ചിട്ട് അത് അറ്റുപോയി, അത് മുറിഞ്ഞുപോയി. അപ്പൊ എന്താ സംഭവിച്ചത്? അത് അങ്ങനെ തന്നെ നഷ്ടം സംഭവിച്ചത്. അപ്പൊ അത് അന്നത്തെ സമയത്തുള്ള രാജർഷികൾക്കൊക്കെ അത് മനസ്സിലായിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അത് സ്റ്റോപ്പ് ആയപ്പോ എന്തായി? പിന്നെ അത് ആർക്കും കിട്ടാണ്ടായില്ലേ? അപ്പൊ അങ്ങനെ മുന്നേ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിലും പക്ഷെ അത് നിന്നുപോയി എന്നാ പറയുന്നത്. അപ്പൊ എന്താ പറഞ്ഞത്? നമ്മള് ആദ്യമായിട്ടല്ല ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുന്നത്. ഇതിനു മുന്നേ വിവസ്വാന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കുറച്ചു നാൾ കഴിഞ്ഞപ്പോ എന്താ സംഭവിച്ചു? അതിന് നഷ്ടം സംഭവിച്ചു, അത് എങ്ങനെയോ നഷ്ടപ്പെട്ടു പോയി. അപ്പൊ അത് കാരണം കൊണ്ട് ഇപ്പൊ അർജുനന് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളെ ഭഗവാൻ പറയാണ്. അപ്പൊ നമ്മള് ഗുരുപരമ്പര പറയാണ്. നമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫസ്റ്റത്തെ ക്ലാസ്സിൽ നമ്മള് ബ്രഹ്മമത്വ ഗൗഡീയ പരമ്പരയാണ് നമ്മള് ഫോളോ ചെയ്യുന്നത്. 4 തരത്തിലുള്ള സമ്പ്രദായങ്ങളുണ്ട്. അതിൽ നമ്മൾ ഫോളോ ചെയ്യുന്നത് ബ്രഹ്മമത്വ ഗൗഡീയ പരമ്പര. അപ്പൊ അതില് ഫസ്റ്റ് നമ്മ ആരാണ് പറഞ്ഞത്? ഭഗവാനാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ആ ശിഷ്യ പരമ്പര പറയുമ്പോ ഭഗവാൻ ആർക്ക് പറഞ്ഞു കൊടുത്തു? ബ്രഹ്മദേവന് പറഞ്ഞു കൊടുത്തു. ബ്രഹ്മദേവൻ നാരദ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു. നാരദൻ വ്യാസന്, പിന്നെ മധ്വാചാര്യര്, പത്മനാഭ തീർത്ഥർ, നരഹരി തീർത്ഥർ, മാധവർ, അക്ഷോഭ്യ തീർത്ഥർ, ജയതീർത്ഥർ, ജ്ഞാനസിന്ധു, അങ്ങനെ വന്ന് 22ാമത്തെ ചൈതന്യ മഹാപ്രഭുവിന് പറഞ്ഞു. ചൈതന്യ മഹാപ്രഭു ആരാണ്? നമ്മൾ ഇന്നലെ പറഞ്ഞു. 500 വർഷങ്ങൾക്ക് മുമ്പ് കലിയുഗത്തില് ഭഗവാൻ അവതരിച്ചതാണ് ചൈതന്യ മഹാപ്രഭു. ഭക്തന്റെ രൂപത്തിലാണ് ഭഗവാൻ വന്നത്. അതാണ് ചൈതന്യ മഹാപ്രഭു. ഭക്തനായിട്ട് വരാ ചെയ്തത്. സ്വയം ഭക്തനായിട്ട് ഭഗവാൻ അവതരിച്ചു. അപ്പൊ ഭക്തന്റെ മനസ്സിൽ ഭഗവാൻ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ആരായിട്ട് വന്നത്? ഒരു ഭക്തനായിട്ട് വരുന്നത്. അപ്പൊ ചൈതന്യ മഹാപ്രഭു വന്നിട്ട് നമ്മൾ പറഞ്ഞു എന്താണ് ചൈതന്യ ഭഗവാന്റെ അവതാര ഉദ്ദേശം എന്തായിരുന്നു? ഹരിനാമ സങ്കീർത്തനം അല്ലെ? ഹരിനാമം എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ട്. കാരണം കലിയുഗ ധർമ്മം നമ്മൾ പറഞ്ഞു ഹരിനാമ സങ്കീർത്തനാണ്. ഭഗവാന്റെ നാമം ചൊല്ലാന്നുള്ളതാണ് കലിയുഗത്തില്
നമ്മളുടെ ധർമ്മം. അപ്പൊ അതിനായിട്ടാണ് ഭഗവാൻ ആരായിട്ട് അവതരിച്ചത്? ചൈതന്യ മഹാപ്രഭു ആയിട്ട് വരുന്നത്. അത് 500 വർഷങ്ങൾക്ക് മുമ്പാണ് വരുന്നത്. അപ്പൊ ഭഗവാൻ ചൈതന്യ മഹാപ്രഭു വന്നു. അതിനുശേഷം ആർക്ക്? രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി സ്വരൂപ, പിന്നെ രഘുനാഥ്, അവരിങ്ങനെ വന്ന് ലാസ്റ്റ് 31ാമത്തെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി, അതായത് നമ്മളുടെ AC ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദരുടെ ഗുരു. അപ്പൊ പ്രഭുപാദ സ്വാമിയുടെ ഗുരു ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി വന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളെ പ്രഭുപാദർ വന്നു. പ്രഭുപാദർ കഴിഞ്ഞിട്ട് അടുത്ത ശിഷ്യനാരാണ് നമ്മൾ വന്നിരിക്കുന്നത്? ഇപ്പൊ ജയപതാക സ്വാമി മഹാരാജ് വന്നു. അപ്പൊ ഇങ്ങനെയാണ് നമ്മളുടെ ഈ ഗുരു ശിഷ്യ പരമ്പര പോകുന്നത്. അപ്പൊ നമ്മള് ഇവിടെ നിന്ന് ഇപ്പൊ നമ്മളുടെ പറയുകയാണെങ്കിൽ AC ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർ, അദ്ദേഹത്തിന്റെ ശിഷ്യനാണ് ഇപ്പൊ നമ്മളെ മായാപൂര് ഉള്ള ജയപതാക സ്വാമി മഹാരാജ്. ആ മഹാരാജിന്റെ അവിടെ നമ്മ മേലേക്ക് പോയി നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ എവിടെ എത്തും? കൃഷ്ണന്റെ അടുത്തെത്തും, ഭഗവാന്റെ അടുത്തെത്തും. അപ്പൊ നമ്മള് ഈ ഗുരു ശിഷ്യ പരമ്പരയിൽ കൂടെയാണ് നമ്മൾ എന്ത് പഠിക്കേണ്ടത്? ഭഗവത്ഗീത പഠിക്കേണ്ടത്. കാരണം ഭഗവത്ഗീത യഥാരൂപം എന്നാണ് നമ്മളുടെ ഭഗവത്ഗീതയുടെ പേര് തന്നെ. കാരണം വെച്ചാൽ ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ സ്വാമി നമ്മളെ ഈ ഭഗവത്ഗീതയ്ക്ക് കൊടുത്തിരിക്കുന്ന പേര് ഭഗവത്ഗീത യഥാരൂപം എന്നാണ്. ഭഗവാൻ എന്താണോ പറഞ്ഞത് അത് അതേപടി പകർത്താണ് ചെയ്യുന്നത്. ആര് ചെയ്തത്? പ്രഭുപാദ സ്വാമി ചെയ്തിരിക്കുന്നത്. അപ്പൊ കൃഷ്ണൻ എന്താണോ പറഞ്ഞത് അത് ബ്രഹ്മാവ്, നാരദൻ ഇങ്ങനെ നോക്കി പോയി വന്ന് ലാസ്റ്റ് നമ്മൾ 32ാമത്തെ ആചാര്യനായിട്ടുള്ള നമ്മളെ പ്രഭുപാദ സ്വാമി നമുക്ക് ഈ ഭഗവത്ഗീത പറഞ്ഞു തന്നിരിക്കുന്നത്. ഭഗവാൻ പറഞ്ഞത് അതേപടി തന്നെയാണ് അല്ലെ. അപ്പോ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഗുരുശിഷ്യ പരമ്പരയിൽ കൂടി വരുന്ന ആ ഒരു രീതിയിൽ മാത്രമേ നമ്മൾ എന്ത് പഠിക്കാൻ പാടുള്ളൂ? ഭഗവത്ഗീത പഠിക്കാനും പാടുള്ളൂ. കാരണം വെച്ചാൽ അതല്ലെങ്കിൽ എന്താണ്? അതിന്റെ അർത്ഥങ്ങൾ മാറിപ്പോകാം. അത് അവര് പറയുന്നത് അതേപടി ചെയ്താൽ മാത്രമേ നമുക്കത് മനസ്സിലാകുള്ളൂ അല്ലെ. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ അതിന്റെ ഒരു ഉദ്ദേശം തന്നെ മാറിപ്പോകാം. അതൊക്കെ നമ്മളിപ്പോ ഭഗവത്ഗീത നമ്മളെ എന്താ പറയാ മാർക്കറ്റിൽ നോക്കണമെങ്കിൽ പല രീതിയിലുണ്ട്. ഓരോന്നിലും അതിന്റെ വിവർത്തനവും ഭാവാർത്ഥങ്ങളും വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ പലതും വ്യത്യാസമായിരിക്കും. ചിലപ്പോ മീനിങ് തന്നെ വേറെ രീതിയിലായി പോകാം. അത് ഇല്ലാതിരിക്കാനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? യഥാരൂപം വാങ്ങിയിട്ടായിരിക്കണം നമ്മള് വായിക്കേണ്ടത്. അപ്പൊ നമ്മള് അത് മാത്രല്ല, നമ്മള് ഗുരുശിഷ്യ പരമ്പരയിലുള്ള ഒരു ഗുരുവിനെ സ്വീകരിച്ചിട്ട് ആ ഗുരുവിൽ നിന്ന് നമ്മൾ എന്ത് സ്വീകരിക്കണം? ഈ ഇതൊക്കെ പഠിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. കാരണം നമുക്കൊരു ഗുരു അത്യാവശ്യമാണ്. കാരണം ഗുരു അത്യാവശ്യമാണ്. ഇപ്പൊ ഇത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നമുക്ക് ഭഗവാനായിട്ട് നമ്മൾ നാമം ചൊല്ലുന്നുണ്ടെങ്കിലും നമ്മളെല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും രാവിലെ നമ്മൾ 16 മാല ജപിക്കുന്നുണ്ടാവും, നമ്മള് ഭഗവാന് വേണ്ടിയിട്ട് കുറെ സേവനങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷെ ഭഗവാനായിട്ടുള്ള കണക്ഷൻ നമുക്ക് കിട്ടണമെങ്കിൽ എന്ത് വേണം? ഗുരുവിന്റെ സപ്പോർട്ട് നമുക്ക് വേണം. കാരണം ഇപ്പൊ നമ്മൾ നോക്കിയാൽ നമ്മൾ ഈ ഗുരു പരമ്പരയിൽ നമുക്ക് വരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഹരിനാമ ദീക്ഷ എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ആ ഹരിനാമ ദീക്ഷ സ്വീകരിച്ചാൽ മാത്രമേ നമുക്ക് ഭഗവാനായിട്ടുള്ള ഒരു കണക്ഷൻ കിട്ടുന്നുള്ളൂ. ആ ഒരു കണക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അപ്പൊ ദീക്ഷ സ്വീകരിക്കണം. ദീക്ഷ സ്വീകരിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഗുരുവിനെ സ്വീകരിക്കണം. ആ ഗുരുവിന്റെ കീഴിലായിരിക്കണം. ഗുരു പറയുന്നതനുസരിച്ച് ഗുരുവിന്റെ എന്താ പറയുന്ന നേതൃത്വത്തിലായിരിക്കണം നമ്മൾ പിന്നെ എല്ലാതും പഠിക്കേണ്ടതും എല്ലാം ചെയ്യേണ്ടത്. കാരണം നമ്മൾക്ക് ഗുരു ഒരു മിനിറ്റ് ഹരേ കൃഷ്ണ മാതാജി. പറഞ്ഞോളൂ മാതാജി, ഒരു സെക്കൻഡ്. അറ്റൻഡൻസ് ഇട്ടിട്ടുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. അറ്റൻഡൻസ് ഇട്ടിട്ടുണ്ട്. ഹരേ കൃഷ്ണ, സോറി. അപ്പോ നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് ഗുരുവിനെ സ്വീകരിക്കണം. അപ്പൊ ഗുരുവിനെ സ്വീകരിക്കുമ്പോ നമ്മളെ ഇസ്കോണിലെ ഈ പരമ്പരയിൽ പറഞ്ഞിരിക്കുന്ന ഒരു ഗുരുവിനെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. കാരണം അപ്പൊ മാത്രമേ നമുക്ക് എന്ത് കിട്ടുള്ളൂ? ഭഗവാനായിട്ടുള്ള ആ ഒരു കണക്ഷൻ നമുക്ക് വരുന്നുള്ളൂ. അടുത്തത് സ ഏവായം മയതേത്യ യോഗ പ്രോക്ത പുരാതനഃ ഭക്തോസി മേ സഖാ ചേതി രഹസ്യം ഹേതദുത്തമം
നീ എന്റെ ഭക്തനും മിത്രവുമായതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. എന്താ പറഞ്ഞ, നീ എന്റെ ഭക്തനും മിത്രവുമായതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. അപ്പൊ ഭഗവാൻ അർജുനന്റെ അടുത്ത് പറയാണ്, നിനക്ക് എന്തുകൊണ്ടാണ് ഞാൻ ഭഗവത്ഗീത പറഞ്ഞു തന്നതെന്ന്. കാരണം ഭഗവാൻ അർജുനന് അത് പറഞ്ഞു കൊടുക്കാൻ കാരണം എന്തുകൊണ്ടാണ്? ഭഗവാൻ അർജുനന്റെ ഭഗവാൻ ആരാണ്? അർജുനന്റെ മിത്രമാണ്. അതുപോലെ തന്നെ അർജുനൻ ഭഗവാന്റെ മിത്രമാണ്, പിന്നെ ഭക്തനാണ് അല്ലെ, ഭക്തനാണ്. അത് കാരണം കൊണ്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്. കാരണം ഭഗവാന്റെ ഭക്തനാണ് അർജുനൻ, പിന്നെ മിത്രനുമാണ്. അതുകൊണ്ടാണ് ഭഗവാൻ അർജുനനെ തെരഞ്ഞെടുത്തത് ഈ ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കാനായിട്ട്. അപ്പൊ അത് ഗ്രഹിക്കാനുള്ള കഴിവ് ആർക്കുണ്ടെന്നാ പറഞ്ഞ? ഭഗവാൻ അർജുനൻ ഉണ്ടെന്നാ പറയുന്നത്. അപ്പൊ ഇത് ഗ്രഹിക്കാനുള്ള കഴിവ് നിനക്ക് അതുകൊണ്ടുണ്ട്. അതുകൊണ്ട് നിനക്ക് ഞാനിത് പറഞ്ഞു തരാണ്. കാരണം ഇത് അതീന്ദ്രിയമായ ഒരു ജ്ഞാനമാണ് അല്ലെ. അതീന്ദ്രിയ ജ്ഞാനം നമുക്ക് മനസ്സിലായി. ഇപ്പൊ ഭഗവാനെ കുറിച്ചിട്ടാണ് ഇപ്പൊ പറയുന്നത്. അപ്പൊ അത് ഗ്രഹിക്കാനുള്ള കഴിവ് നിനക്കുണ്ട്. കാരണം നീ എന്റെ ഭക്തനാണ്, നീ എന്റെ മിത്രവുമാണ്. അതുകൊണ്ടാണ് നിനക്ക് ഞാൻ ഇപ്പൊ എത്ര പേരുണ്ടല്ലേ, കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ തന്നെ എത്ര ആളുകളുണ്ട്, പാണ്ഡവന്മാർ എത്ര പേരുണ്ട്. പക്ഷെ അതിൽ ആരെയാണ് ഭഗവാൻ തെരഞ്ഞെടുത്തത്? അർജുനനെയാണ് തെരഞ്ഞെടുത്തത് അല്ലെ. അപ്പൊ അർജുനൻ തെരഞ്ഞെടുക്കാൻ കാരണം അർജുനൻ ഭഗവാന്റെ ഭക്തനാണ്, മിത്രവുമാണ്. അതുകൊണ്ടാണ് അർജുനനെ തെരഞ്ഞെടുത്തതെന്ന് പറയാണ് ഭഗവാൻ. അർജുന ഉവാച, അപ്പൊ അർജുനൻ പറയാണ്, അപരം ഭവതോ ജന്മ പരം ജന്മാ വിവസ്വതഃ കഥമേതാതി ചാനീയാം ത്വമാദൗ പ്രോക്തവാനിതി. അർജുനൻ പറഞ്ഞു, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകിയെന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? അപ്പോ അർജുനൻ ഇത് കേട്ടപ്പോ അർജുനൻ ചോദിക്കുന്നത് എന്താണ്? വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകിയെന്ന് പറയുന്നത് എങ്ങനെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു? അപ്പൊ വിവസ്വാൻ എന്ന് പറഞ്ഞത് ആരാണ്? വിവസ്വാൻ എന്ന സൂര്യദേവൻ അത് ഇപ്പോൾ ഉള്ളതല്ല. അപ്പൊ പറയാണ്, വിവസ്വാൻ ഇപ്പോഴല്ല ഉള്ളത്. അപ്പൊ അന്ന് ഭഗവാൻ ജനിച്ചു എന്നുള്ളത് അതെങ്ങനെ പറയാം? കാരണം ഭഗവാൻ ഇപ്പൊ അർജുനന്റെ ഒപ്പം ഉള്ളത് അല്ലെ. അപ്പൊ അന്ന് ഭഗവാൻ ഉണ്ടായിരുന്നു എന്നുള്ളത് എങ്ങനെയാ അർജുനന് മനസ്സിലാവണമെന്ന് ചോദിക്കുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ അർജുനൻ അത് അറിയേണ്ട ആവശ്യമില്ല. കാരണം അർജുനൻ അറിയാം ഭഗവാനാണെന്നത് അറിയാം. പക്ഷെ അർജുനൻ ഈ ഒരു ഈ ചോദ്യം ചോദിക്കുന്ന സത്യത്തിൽ ആർക്ക് വേണ്ടിയിട്ടാണ്? നമ്മളെ പോലുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. കാരണം നമ്മളിലിടയിലും ഈ ഒരു ചോദ്യം വരാം. കാരണം ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണെന്നുള്ളത് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് അർജുനൻ ഇത് ചോദിക്കുന്നത്. ശരിക്കും അർജുനൻ അറിയാം ഭഗവാൻ ആരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണനാണ്, പരമദിവ്യോത്തമ പുരുഷനാണെന്ന്. പക്ഷെ നമ്മൾ പറയുന്നില്ലേ, നാളെ ഒരു കൺഫ്യൂഷൻ ഇല്ലാതിരിക്കാനും ഈ ഒരു കാര്യം ഭഗവാനെ കൊണ്ട് ക്ലിയർ ആക്കിക്കാനും ഭഗവാൻ തന്നെ പറയുമ്പോഴാണ് എല്ലാവർക്കും അതിന്റെ സത്യസ്ഥിതി മനസ്സിലാവൽ. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ ഒരു ചോദ്യം ചോദിക്കുന്നത്. മുന്ന് സൂര്യദേവനോട് പറഞ്ഞു കൊടുത്തു എന്ന് പറയുമ്പോ ചോദിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴല്ലേ ഭഗവാനുള്ളത്. അപ്പൊ വിവസ്വാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് സമയത്ത് ഉണ്ടായിരുന്നതാണ്? അപ്പൊ ആ സമയത്ത് എങ്ങനെ പറഞ്ഞു കൊടുത്തു എന്നാണ് അർജുനൻ ഭഗവാന്റെ അടുത്ത് ചോദിക്കുക. അപ്പൊ ഭഗവാൻ പറയുന്നതാണ്, ശ്രീ ഭഗവാനുവാച ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദാത പരം തപ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ശത്രുക്കളെ കീഴടക്കുന്നവനെ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കത് സാധ്യമല്ല. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? ഭഗവാൻ പറയാണ്, ശത്രുക്കളെ കീഴടക്കുന്നവനെ. ക്ഷത്രിയനാണ് ഭഗവാൻ, അർജുനൻ അല്ലെ. അപ്പൊ അർജുനനും എനിക്കും, നമുക്ക് രണ്ടുപേർക്കും എണ്ണമറ്റ ജന്മങ്ങൾ, കുറെ ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ നിനക്ക് ഇതൊന്നും ഓർക്കാൻ കഴിയില്ല, പക്ഷെ എനിക്കിതെല്ലാം ഓർക്കാനായിട്ട് സാധിക്കും. കാരണം എന്താണ്? ഭഗവാന് ജനനവും ഇല്ല മരണവും ഇല്ല അല്ലെ. ഭഗവാൻ അവതരിക്കാണ്, പക്ഷെ നമ്മൾ ജീവാത്മാവായതുകൊണ്ട് നമുക്ക് എന്തുണ്ട്? ജനനവും മരണവും ഉണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് നമുക്ക് ഇതൊന്നും ഓർക്കാൻ പറ്റുന്നില്ല. അന്ന് വിവസ്വാന്റെ സമയത്ത് ഭഗവാൻ ഉണ്ടായിരുന്നു, അർജുനൻ ഉണ്ടായിരുന്നു. അർജുനന്റെ പേര് അർജുനൻ എന്നല്ല, വേറെ എന്തോ പേരിൽ അർജുനൻ ഉണ്ടായിരുന്നു. പക്ഷെ ഭഗവാനും ഉണ്ടായിരുന്നു. പക്ഷെ ഭഗവാനും ഓർമ്മയുണ്ട് വിവസ്വാൻ ഇതൊക്കെ പറഞ്ഞു കൊടുത്തെന്നും ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു ഭഗവാൻ ഓർമ്മയുണ്ട്. പക്ഷെ അർജുനൻ ഇതൊന്നും അറിയാൻ കഴിയുന്നില്ല. കാരണം അർജുനന്റെ ആ ജന്മം തീർന്നോടുകൂടി അർജുനൻ അത് മുഴുവനും മറന്നു പോകുന്നു. പക്ഷെ ഭഗവാൻ അത് സംഭവിക്കുന്നില്ല. ഭഗവാൻ അത് സംഭവിക്കാത്ത കാരണം കൊണ്ട് ഭഗവാന് എല്ലാ കാര്യങ്ങളും ഓർക്കാൻ കഴിയും. കാരണം ഭഗവാന് ജനനവും മരണവും ഇല്ല. ഭഗവാൻ ഇങ്ങനെ അവതരിച്ചുകൊണ്ടേയിരിക്കുന്നല്ലാതെ ഭഗവാൻ
ജനിക്കുന്നുമില്ല മരിക്കുന്നുമില്ല. അപ്പൊ അത് കാരണം കൊണ്ട് ഭഗവാൻ എല്ലാതും ഓർക്കാൻ കഴിയും. പക്ഷെ നമ്മളെപ്പോലുള്ളവർക്ക് ആർക്ക് എന്ത് സാധിക്കുന്നില്ല? കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ആരായിരുന്നോ, എന്തായിരുന്നോ, എവിടെയായിരുന്നോ ഒന്നും ഓർക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല എന്ന് ഭഗവാൻ ക്ലിയർ ആക്കി കൊടുക്കാണ്. കാരണം എന്റെ ജന്മത്തിന്റെയും നിന്റെ ജന്മത്തിന്റെയും വ്യത്യാസം എന്താണെന്നുള്ളത്, ഞാനും തീയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കണം. അർജുനന് പറഞ്ഞു കൊടുക്കണം മുഴുവൻ ആർക്ക് പറഞ്ഞു തരുന്നതാണ്? നമുക്ക് പറഞ്ഞു തരാണ്. കാരണം നമ്മളും ഭഗവാനും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളതാണ് നമുക്ക് പറഞ്ഞു തരാണ് ചെയ്യുന്നത്. അചോപി സന്നവ്യായാത്മാ ഭൂതാനാമീശ്വരോപി സൻ പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവാമ്യാത്മമായയാ. എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുകയുമില്ല, ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ. എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. എന്താ പറയണേ? ഭഗവാൻ അർജുന്റെ അടുത്ത് പറയണ, നമ്മ പറഞ്ഞു തന്നെ, എനിക്ക് പിറവിയില്ല, ഞാൻ പിറക്കുന്നുമില്ല, ജനിക്കുന്നില്ല, മരിക്കുന്നില്ല, പിറവിയില്ല. എന്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുന്നുമില്ല. ഭഗവാന്റെ ശരീരം എന്താണ്? അതീന്ദ്രിയ ശരീരമാണ്. എന്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുകയുമില്ല, ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ. എല്ലാ ജീവജാലങ്ങളുടെയും അധിപതി ആരാണ്? ഭഗവാനാണ്. എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. എന്നാൽ കൂടി ഞാൻ എല്ലാ യുഗത്തിലും, ഓരോ യുഗത്തിലും ഞാൻ അവതരിക്കുന്നുണ്ട്. എങ്ങനെയാണ്? എന്റെ അതീന്ദ്രിയമായിട്ടുള്ള രൂപത്തില്, പല രൂപത്തില് ഭഗവാൻ അവതരിക്കുന്നുണ്ട്. എന്താണ്? അപ്പൊ ഭഗവാൻ അർജുന്റെ അടുത്ത് പറയാണ്, എനിക്ക് ജനനവും ഇല്ല, മരണവും ഇല്ല, എനിക്ക് പിറവിയില്ല. പിന്നെ ഭഗവാന്റെ ശരീരത്തിന് നമുക്ക് തോന്നും, എന്താ പറയണത്, ദിബജ രൂപത്തില്, ശ്യാമസുന്ദര രൂപത്തിൽ നമുക്ക് ഭഗവാനെ കാണുമ്പോൾ നമ്മളുടെ രീതിയിൽ നമുക്ക് തോന്നില്ല, സാധാരണ ഒരു പുരുഷനായിട്ട് നമുക്ക് തോന്നും. പക്ഷേ ഭഗവാന്റെ ശരീരം എന്താണ്? അതീന്ദ്രിയ ശരീരമാണ്. ഭഗവാന്റെ ശരീരത്തിന് നാശം സംഭവിക്കുന്നില്ല. പിന്നെ എല്ലാ ജീവജാലങ്ങളെയും, 84 ലക്ഷം ജീവജാലങ്ങളുള്ള എല്ലാത്തിന്റെയും അധിപൻ ആരാണ്? ഭഗവാനാണ്. ഈ ഭഗവാൻ എന്താണ്? ഭക്തന്മാർക്ക് വേണ്ടിയിട്ട്, ദുഷ്ടരെ നിഗ്രഹിക്കാനും ശിഷ്ടരെ രക്ഷിക്കാനും വേണ്ടിയിട്ട് ഭഗവാൻ യുഗം തോറും ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ അവതരിച്ചു കൊണ്ടേ ഇരിക്കുന്നു. ഭഗവാന് ജനനവും ഇല്ല, മരണവും ഇല്ല, ഭഗവാന്റെ ശരീരത്തിന് നാശം സംഭവിക്കുന്നില്ല. പക്ഷെ എല്ലാവരെയും രക്ഷിക്കാൻ വേണ്ടിയിട്ട്, ദുഷ്ടന്മാരെ നിഗ്രഹിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു? യുഗം തോറും ഭഗവാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു എന്ന് ഭഗവാൻ പറയാണ്. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം ത്യജാമ്യഹം. എപ്പോൾ എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു. ഹേ ഭാരത, ഭഗവാന്റെ അടുത്ത് പറയാണ് അർജുന്റെ അടുത്ത്, ധർമ്മം ആചരിക്കുന്നതിന് എവിടെയാണോ ക്ഷയം നേരിടുന്നത്, അപ്പോൾ എന്താ സംഭവിക്കുക? ധർമ്മത്തിന് ക്ഷയം നേരിട്ട് ഓട്ടോമാറ്റിക്കലി എന്താണ്? അധർമ്മം തഴച്ചു വളരും അല്ലെ? അപ്പൊ അധർമ്മം തഴച്ചു വളരുമ്പോ അത് നശിപ്പിക്കാൻ വേണ്ടിയിട്ട്, അത് ഇല്ലാണ്ടാക്കാനായിട്ട് എന്ത് ചെയ്യും? ഭഗവാൻ അവതരിക്കും. അപ്പൊ അർജുനന്റെ അടുത്ത് ഭഗവാൻ പറയാണ്, എപ്പോഴാണോ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നത്, അധർമ്മം തഴച്ചു വളരുന്നത്, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു എന്ന് പറയണം. അപ്പൊ ഭഗവാൻ എല്ലാ യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്നുണ്ട്. എങ്ങനത്തെ സാഹചര്യത്തില്? അധർമ്മം തഴച്ചു വളരും, ധർമ്മം ഇല്ലാതാകുന്ന സമയത്ത് അധർമ്മികളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടും ഭക്തന്മാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടും ഭഗവാൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു? അവതരിച്ചുകൊണ്ട് ഇരിക്കുന്നു എന്ന് ഭഗവാൻ അർജുനന്റെ അടുത്ത് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാണ്. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭക്തരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഭഗവാൻ നേരത്തെ പറഞ്ഞു, ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്നുണ്ട്. എന്തിനാ അവതരിക്കുന്നത്? ഭഗവാന്റെ ഭക്തന്മാരെ രക്ഷിക്കാൻ, പിന്നെ ദുഷ്കൃത്യം ചെയ്യുന്നവരെ, ദുഷ്കൃതികള് എന്നുവെച്ചാൽ ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവരെ നിഗ്രഹിക്കാനും, പിന്നെ ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായിട്ട്. അപ്പൊ 3 കാര്യങ്ങൾക്കാണ് ഭഗവാൻ അവതരിക്കുന്നത്. ഒന്ന്, ഭക്തന്മാരെ രക്ഷിക്കാൻ, ദുഷ്കൃതികളെ നിഗ്രഹിക്കാൻ, ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനായിട്ട് ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ ഭഗവാൻ അവതരിക്കുന്നതിന്റെ അതിൽ ഏറ്റവും മെയിൻ ആയിട്ട് എന്തിനാണ് ഭഗവാൻ വരുന്നത്? ഭക്തന്മാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഭഗവാന് ഭക്തന്മാരെ അടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര വീക്ക്നെസ് ആണ്. കാരണം ഭഗവാന് ഭക്തനോടാണ് ഏറ്റവും കൂടുതൽ. ഭഗവാൻ ഇരിക്കുന്ന ആരാണ്? ഭക്തന്മാരുടെ മനസ്സിലാണ് ഭഗവാൻ ഇരിക്കുന്നത്, ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ ഉള്ളത്. അപ്പൊ ഭക്തന്മാർക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ
അവതരിക്കുന്നത് തന്നെ. ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കർമ്മം ചെയ്യുന്നവരെ നിഗ്രഹിക്കാൻ ഭഗവാൻ തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല അല്ലെ. നമ്മൾ പറഞ്ഞില്ല സുദർശന ചക്രത്തിനോട് പറഞ്ഞു കഴിഞ്ഞാലും ഭഗവാന്റെ കുറെ എന്താ പറഞ്ഞത്, ബാക്കിയുള്ള ദേവദേവതന്മാരൊക്കെ അവരൊക്കെ ഭഗവാന്റെ ആജ്ഞ അനുസരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് നിൽക്കുന്നവരാ. അവരോട് പറഞ്ഞാലൊക്കെ ചെയ്യും. പക്ഷെ ഭഗവാൻ തന്നെ അത് വരുന്നത് എന്തിനാ? ഭഗവാൻ കാണിക്കാൻ വേണ്ടിയിട്ട് കൂടി. അതായത് ഭഗവാന്റെ ധർമ്മമാണ് ഇതൊക്കെ. ഭഗവാൻ ഇതൊക്കെ ചെയ്യേണ്ടതാണ്. ഭക്തന്മാർക്ക് വിശ്വാസം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്? ഭഗവാൻ അവതരിക്കുന്നത്. ഓരോ സമയത്തും ഭഗവാൻ അവതരിക്കുന്നത്. നമുക്ക് പ്രഹ്ലാദ് മഹാരാജാവിന്റെ കഥയൊക്കെ അറിയാലോ. അതേപോലെ തന്നെ അപ്പൊ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനും അതുപോലെ തന്നെ ധർമ്മം പുനഃസ്ഥാപിക്കാനും ഓരോ യുഗത്തിലും പല രൂപത്തിൽ ഭഗവാൻ എന്ത് ചെയ്യും? അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പൊ കലിയുഗത്തില് ഭഗവാൻ ആരായിട്ട് വന്നു? ചൈതന്യ മഹാപ്രഭു ആയിട്ട് വന്നു. കലിയുഗത്തിൽ 500 വർഷം മുന്നേ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ചൈതന്യ മഹാപ്രഭു ആയിട്ട് ഭഗവാൻ അവതരിച്ചു. എന്തിനാണ്? ഒരു ഭക്തനായിട്ടാണ് ഭഗവാൻ വരുന്നത്. കാരണം ഭക്തൻ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഭഗവാൻ നോക്കും. ഭഗവാൻ അറിയണില്ല അതല്ലേ, ഭക്തൻ എങ്ങനെയാണ് എന്നുള്ളത് ഭഗവാൻ അറിയില്ല. ഭക്തന്റെ മനോഭാവം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ആരായിട്ട് വരുന്നത്? ചൈതന്യ മഹാപ്രഭു ആയിട്ട് വരുന്നത്. എന്നിട്ട് ഒരു സന്യാസിക്ക് കാണിച്ചു കൊടുക്കുക. ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ഭഗവാന്റെ അവതാരാണെന്ന് എന്താ പറഞ്ഞ ദർശനം കൊടുക്കുക ചെയ്യുന്നത്. അപ്പൊ ഷഡ്ഭുജ രൂപത്തിലാണ് കൊടുക്കുന്നത്. അപ്പൊ ശ്രീരാമചന്ദ്രനായിട്ട് ഇപ്പൊ സന്യാസിയുടെ കമണ്ടലും ഉണ്ട്. പിന്നെന്താണ്, ശ്രീരാമചന്ദ്രന്റെ വില്ലുണ്ട്, കൃഷ്ണന്റെ ഓടക്കുഴലുണ്ട്. ഇതൊക്കെ വെച്ചിട്ട് ഭഗവാൻ ദർശനം കൊടുക്കുക ചെയ്യുന്നത്. പക്ഷെ കലിയുഗത്തില് ചൈതന്യ മഹാപ്രഭു എന്താ ചെയ്തിരിക്കുന്നത്? ആയുധം എടുക്കുന്നില്ല. ഭഗവാൻ എന്താ ചെയ്തത്? കലിയുഗത്തില് ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം മാത്രമാണ്. ആ മന്ത്രജപത്തിലൂടെയാണ് എല്ലാവരെയും മാറ്റാനായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്. കലിയുഗത്തില് നാമജപത്തിനാണ്. ഇപ്പോൾ ഭഗവാൻ നാമരൂപത്തിലാണ് കലിയുഗത്തിൽ വരുന്നത്. അപ്പൊ അത് കാരണം കൊണ്ട് നാമജപത്തിനെ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ആയിട്ട് വരുന്നത്. അവിടെ ഭഗവാൻ ആയുധം എടുക്കുന്നില്ല, വേറെ ഒന്നും ചെയ്യുന്നില്ല. നാമജപം പ്രചരിപ്പിക്കാന്ന് മാത്രമാണ് ചൈതന്യ മഹാപ്രഭു ആയിട്ട് വന്നിട്ട് ഭഗവാന്റെ ദൗത്യം അതായിരുന്നു. ജന്മകർമ്മച്ച മേ ദിവ്യം മേവം യോ വേതി തത്വതഃ തെക്താ ദേഹം പുനർജന്മ നൈതി മാമേതി സ്വർജുന. അല്ലയോ അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. അവർ ശാശ്വതമായ എന്റെ ലോകത്തിലെത്തുന്നു. ജന്മകർമ്മച്ച മേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ തെക്താ ദേഹം പുനർജന്മ നൈതി മാമേതി സ്വാർജുന. അല്ലയോ അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവർത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. അവർ ശാശ്വതമായ എന്റെ ലോകത്തിലേക്ക് മടങ്ങുന്നു. അപ്പൊ പറയാണ് ഭഗവാന്റെ ജനനത്തിന്റെയും പ്രവർത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർക്ക്, അതായത് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക എന്ന് പറയണെങ്കിൽ നിസ്സാര കാര്യമല്ലേ. നമുക്ക് എത്രയും പഠിച്ചാലും നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് കുറേ എടുക്കണം. കുറേ സമയം എടുക്കും. നമുക്ക് പെട്ടെന്ന് നമ്മൾ കോളേജിലും സ്കൂളിലൊക്കെ പഠിക്കുന്ന പോലെ ഒരു ബുക്ക് ബൈഹാർട്ടായിട്ട് ഇരുന്ന് പഠിച്ച് തീരണ പോലത്തെ ഒരു സബ്ജക്റ്റ് അല്ല ഭഗവാൻ. അപ്പൊ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് നമുക്ക് കുറേ സമയം എടുക്കുന്നുണ്ട്, കുറേ പിടിക്കും. അത് മുഴുവനും ഭഗവാൻ പറഞ്ഞത് നമുക്ക് അതേപടി മനസ്സിലാക്കാനെങ്കിൽ നമുക്ക് എന്തായിരിക്കണം നമുക്ക് വേണ്ടത്? നമ്മൾ ഈ പറഞ്ഞ മെറ്റീരിയൽ വേൾഡിലുള്ള നമുക്കുള്ള ബുദ്ധിയും ബോധമൊന്നല്ല വേണ്ടത്. നമ്മൾ ഭക്തനാവണം. ഭക്തനായാൽ മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാൻ നമുക്ക് സാധിക്കുള്ളൂ. അല്ലാതെ നമുക്ക് കുറെ ഡിഗ്രിയും ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിലൊന്നും ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് നമുക്ക് സാധിക്കണമെന്നില്ല. ഭഗവാനെ കുറിച്ച് ഒരു എഴുത്തും വായനയും അറിയാത്ത ഒരു വ്യക്തിക്ക് പോലും ഭക്തി ഉണ്ടെങ്കിൽ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കും. നന്നായിട്ട് ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ പറ്റും. പക്ഷെ അതിനിപ്പോ PhD എടുക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല ആരായാലും. കാരണം വെച്ചാൽ നമുക്ക് എന്താണ്, നമ്മളെ ഉള്ളില് ഭഗവാൻ ഉണ്ടാവണം. അതായത് ഭക്തി ഉണ്ടാവണം. നമുക്ക് ഭക്തി എന്ന് വെച്ചാൽ എന്താണ്, നമുക്ക് വേണ്ടി അല്ലാതെ എല്ലാ കാര്യങ്ങളും ഭഗവാന് വേണ്ടി ചെയ്യാൻ സാധിക്കുക. ഒന്നുമല്ല, നമ്മൾ താമസിക്കുന്ന വീടായിക്കോട്ടെ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളായിക്കോട്ടെ, എല്ലാം ആരെയാണ്? ഭഗവാന്റെയാണ്. ഭഗവാന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഭക്തൻ. ആ ഭഗവാൻ വിചാരിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? ആ ഭഗവാനെ കുറിച്ച് ഫുള്ള്, കാരണം വെച്ചാൽ നമ്മളുടെ ഉള്ളിൽ ആരുണ്ട്? പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അപ്പോ നമുക്ക് ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോ എന്താണ്, ഭഗവാൻ നമുക്കായ അറിവ് നമുക്ക് പറഞ്ഞു തരാ ചെയ്യുന്നത് അല്ലെ. അപ്പോ അല്ലാതെ നമുക്കിപ്പോ എന്താ പറയുക, ബുക്ക് എടുത്ത് ഇപ്പൊ നമ്മൾ ഈ ചെയ്യുന്ന പോലെ നമ്മൾ ബുക്ക് എടുത്ത് ഭഗവാൻ അവിടെ ഇരുന്ന് എഴുതി പഠിപ്പിച്ച് തരല്ലേ നമുക്ക് ചെയ്യുന്നത്. ആ ഒരു ട്രാൻസ്ഫോർമേഷൻ നമുക്ക് എങ്ങനെ നടക്കുന്നത്? അത് ഭക്തനും ഭഗവാനും തമ്മിലുള്ള ഒരു കണക്ഷൻ ആണത്. അപ്പോ നമ്മളുടെ ഉള്ളിൽ സത്യസന്ധമായ ഒരു ഭക്തി ഉണ്ടെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഭഗവാനെ കുറിച്ച് അതിന് ബുക്ക് വായിച്ച് പഠിക്കേണ്ട ആവശ്യമില്ല. ഇതൊന്നും അല്ലാതെ തന്നെ നമുക്ക് അതിനുള്ള വഴികൾ ഭഗവാൻ ആക്കി തരും. നമ്മൾക്ക് തന്നിട്ടുള്ള ബുദ്ധിയും
അപ്പൊ ഭഗവാനാണ്, ബുദ്ധി ഭഗവാനാണ് നമുക്കറിയാം. അപ്പൊ ഈ തന്നിരിക്കുന്ന എല്ലാ എന്താണ് ഭഗവാനാണ് ഇതൊക്കെ തന്നിരിക്കുന്നത്. അപ്പൊ ഓരോരുത്തർക്കും അത് എങ്ങനെ കൊടുക്കണമെന്നും എവിടെ കൊടുക്കണമെന്നും അത് ആർക്കറിയാം? ഭഗവാൻ അറിയാം. അപ്പൊ അതനുസരിച്ച് ഭഗവാൻ ഓരോന്ന് ചെയ്യും. ഇപ്പൊ നമുക്ക് കിട്ടിയിട്ടുള്ള എന്ത് കഴിവായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മളുടെ നല്ലതായിക്കോട്ടെ പൊട്ടയായിക്കോട്ടെ, ഇതൊക്കെ ആരാണ് നമുക്ക് തന്നിട്ടുള്ളത്? ഭഗവാൻ തന്നെ ചെയ്തിട്ടുള്ളതൊക്കെ. അപ്പൊ അതനുസരിച്ച് നമുക്കിപ്പോ ഏതുവരെ നമുക്ക് ചെയ്യാൻ പറ്റും, അതിനൊക്കെ അവസരം തരുന്നതും ഇതൊക്കെ നമുക്ക് എത്തിച്ചു തരുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പോ നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും പിറക്കേണ്ടി വരുന്നില്ല എന്നാ പറഞ്ഞത്. അതായത് ഭഗവാനെ കുറിച്ച് അറിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അൾട്ടിമേറ്റ് ജ്ഞാനാണ് അല്ലെ. ഭഗവാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അൾട്ടിമേറ്റ് ആണ്. ഭഗവാനെ അറിയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അറിവ് നമുക്ക് ഉണ്ടാവും. ആ ഒരു ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ പിറക്കേണ്ടി വരുന്നില്ല. അതായത് അവരെന്താ സംഭവിക്കുന്നത്? അവര് തിരിച്ചും ജനിക്കാണ്ട് അവര് നേരെ ഭഗവാന്റെ ലോകത്തിലേക്ക്, അതായത് ഗോലോക വൃന്ദാവനത്തിൽ പോയി കഴിഞ്ഞ ഒരു തിരിച്ചുവരവ് നമുക്കില്ല. നമ്മൾ അവിടെ നിന്ന് വന്നവരാണ്. അപ്പൊ നമ്മളുടെ ആ സ്വഭാവത്തിലുള്ള പ്രോബ്ലം കൊണ്ടാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വന്ന് ജനിച്ചത്. അപ്പൊ നമുക്ക് മനസ്സിലായി നമ്മളുടെ മൂലസ്ഥാനം എന്താണ്? ഇതല്ല. നമ്മളുടെ ലക്ഷ്യം ഭഗവാന്റെ സേവനാണ്. ഭഗവാനെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ലക്ഷ്യം. നമ്മൾ ഭഗവാന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാം ചെയ്യേണ്ടത്. അല്ലാണ്ട് നമുക്ക് വേറൊരു സന്തോഷമില്ല. കാരണം അതായത് ഭഗവാനും നമ്മളും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞാൽ അപ്പൊ നമുക്ക് എന്തായി? ഭഗവാനെ കുറിച്ചിട്ടുള്ള അറിവ് നമുക്ക് കിട്ടി. അപ്പൊ അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താ ആഗ്രഹിക്കുക? തിരിച്ചു വേഗം നമ്മളെ വീട്ടിലേക്ക് പോകണം. നമ്മൾ ഒരു ദിവസം വീട്ടിൽ നിന്ന് പുറത്ത് എന്തെങ്കിലും കാര്യത്തിന് പോയി കഴിഞ്ഞാൽ അത് ചെയ്ത് വേഗം തിരിച്ച് വീട്ടിൽ വരണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുക അല്ലെ. അല്ലാതെ നമുക്ക് പുറത്ത് ഇങ്ങനെ കറങ്ങി നടക്കണം, അവിടെ ഇവിടെ ഇരിക്കണം എന്നൊന്നും നമ്മൾ ചിന്തിക്കില്ല. അതേപോലെ തന്നെ നമ്മളുടെ ഭഗവാന്റെ ലോകത്ത് നിന്ന്, അതായത് അതാണ് നമ്മളുടെ സ്ഥാനം എന്ന് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ, അതായത് ഭഗവാന്റെ അടുത്തു നിന്നാണ് നമ്മൾ വരുന്നത്, അങ്ങോട്ടാണ് നമുക്ക് തിരിച്ചു പോകേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താ ചെയ്യുക? അതിനു വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കും. അപ്പൊ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചൊരു വരവ് നമുക്ക്, അതായത് ഈ ഭൗതിക ലോകത്തിലേക്ക് വീണ്ടും നമുക്ക് വരേണ്ടതില്ല. പക്ഷെ അതിന് നമുക്ക് എന്തുണ്ടാവണം? നമ്മൾ ഭക്തനായിരിക്കണം. അതായത് ഭഗവാന്റെ കാര്യങ്ങളെ കുറിച്ച് നമുക്ക് അറിയണം. അതറിയണമെങ്കിൽ നമ്മൾ ഫസ്റ്റ് എന്താവണം? ഭക്തനാണ്. അല്ലാണ്ട് നമ്മൾ കുറെ പഠിച്ച് ഡിഗ്രി എടുത്ത് PhD അതൊന്നും കാര്യമില്ല. ഇതറിയണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭക്തി ഉണ്ടാവണം ഉള്ളില്. ഇപ്പൊ ഇതിലൊരു സ്റ്റോറി പറയാണ്. ഇത് നമ്മളെ ഭഗവാന്റെ ചെറുപ്പത്തിലൊരു കഥയാണ്. അറിയുണ്ടാവും നമ്മളെ ദാമോദര മാസത്തിൽ നടക്കുന്ന ലീലയാണിത്. ഭഗവാൻ കിടന്ന് ഉറങ്ങാണ്. ഉറക്കത്തില് ഭഗവാൻ വന്നിട്ട് എണീറ്റിട്ട് വന്നിട്ട് അമ്മയുടെ അടുത്ത് പറയാണ്, യശോദാമ്മയുടെ അടുത്ത് പറയാണ്, വിശക്കണു, പാല് വേണമെന്ന് പറയാണ്. അപ്പൊ അമ്മ പാല് കൊടുക്കുമ്പോ എന്താണ്, അടുപ്പത്ത് പാല് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അമ്മയ്ക്ക് ഓർമ്മ വരാണില്ലേ, അടുപ്പത്ത് പാല് വെച്ചിട്ടുണ്ട്, അത് തിളച്ചു പോകാണല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം കൊച്ചിനെ മാറ്റിയിട്ട് ആ അടുക്കളയിൽ പോയി പാല് എടുത്ത് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് പോയി. പക്ഷെ എന്താ സംഭവിച്ച? കുട്ടിക്ക് ദേഷ്യം വന്നു. കുട്ടിക്ക് അത് ഇഷ്ടമായില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയുടെ മടിയിൽ സുഖമായിട്ട് നല്ല സുഖത്തിൽ ഇരിക്കുമ്പോ ഇങ്ങനെ ചെയ്യുമ്പോ ഇഷ്ടായില്ല. അപ്പൊ എന്താ, ആ ദേഷ്യത്തിന് ചെന്നിട്ട് അവിടെ കുറെ വെണ്ണ കലത്തില് വെണ്ണ വെച്ചിട്ടുണ്ടായിരുന്നു. കൂട്ടുകാരും കൂടെ വന്നിട്ട് ആ വെണ്ണയൊക്കെ എടുത്തു. അത് വെണ്ണ എടുത്ത് കുറെ കഴിച്ച് അത് കുറെ കൂട്ടുകാർക്ക് കൊടുത്ത് അത് കുറെ ഇങ്ങനെ കേടാക്കി നശിപ്പിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ അമ്മയ്ക്ക് ദേഷ്യം വന്നു. അപ്പൊ അമ്മയ്ക്ക് ദേഷ്യം വന്നപ്പോ അമ്മ എന്തായി? പിടിച്ച് കെട്ടിടാൻ വേണ്ടിയിട്ട് ഓടിക്കുക ചെയ്യുന്നത്. അപ്പൊ ഭഗവാനെയാണ്. പക്ഷെ അമ്മയുടെ ഉള്ളിൽ എന്താണ്? അമ്മയുടെ മാതൃത്വം, അമ്മയുടെ സ്നേഹമാണല്ലോ, അമ്മയുടെ മകനാണ്. അത് ഭഗവാനാണെന്നൊന്നും അമ്മ ചിന്തിക്കുന്നില്ല. എന്റെ മകനാണ്. അപ്പൊ മകൻ ഒരു തെറ്റ് ചെയ്തപ്പോ മകനെ പിടിച്ച് കെട്ടിയിടുക, ഒരു ചെറിയ ശിക്ഷ കൊടുക്കുക. കാരണം കുറുമ്പ് കാട്ടുമ്പോ അമ്മമാര് ചെയ്യണ പോലെ തന്നെ ഒരു ചെറിയൊരു ശിക്ഷ കൊടുക്കുക അവനെന്ന് വിചാരിച്ചിട്ട് കെട്ടിടാൻ നോക്കാണ്. അപ്പൊ കെട്ടിടാൻ നോക്കുമ്പോ ആ കയറിന്റെ എത്തുന്നില്ല. അപ്പൊ അത് നമ്മ പറയുന്നുണ്ട്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ അനുഗ്രഹവും പരിശ്രമവും, നമ്മളെ പരിശ്രമം വേണം, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ അത് സാധിക്കുള്ളൂ. പക്ഷെ അമ്മയാണ് അത് ചെയ്യുന്നതില്ല. അപ്പൊ ഭഗവാൻ ലാസ്റ്റ് അമ്മയ്ക്ക് വഴങ്ങി കൊടുക്കുക ചെയ്യുന്നത്, കെട്ടാനായിട്ട് സമ്മതിക്കുക ചെയ്യുന്നത്. കാരണം ഭഗവാന്റെ രീതിയിൽ പറയുന്നത് എന്താണ്? അമ്മ ഭഗവാനെ ശ്രദ്ധിക്കാതെ നമ്മളെ എന്താ പറയാ, കൊച്ചിനെ അവിടെ ഇരുത്തിയിട്ട് പാലിന്റെ അടുത്തേക്ക് പോയല്ലോ. അപ്പൊ അത് ഇഷ്ടായില്ലല്ലോ. അതിന് വേണമല്ലോ ഇത് കുറുമ്പ് കാണിച്ചതിരുന്നിട്ട്. അപ്പൊ കെട്ടിയിട്ടിട്ട് പിന്നെ ഭഗവാൻ എന്താ ചെയ്യുന്നത്? നമ്മളെ ഭഗവാന്റെ കർമ്മം ചെയ്യുന്നത് കൂടി പറയാം. അപ്പൊ ഭഗവാൻ അവിടെ കെട്ടിയിട്ടിട്ട് ഭഗവാൻ അത് മാത്രല്ല ചെയ്യുന്നത്, ആ ലീലയിൽ അത് മാത്രല്ല ഭഗവാൻ ചെയ്യുന്നത്. ഒപ്പം തന്നെ ഭഗവാൻ എന്ത് ചെയ്യുന്നുണ്ട്? കുബേരന്റെ മക്കള് അല്ലെ, കുബേരന്റെ മക്കൾ എന്തായിട്ട് വന്നിട്ടുണ്ട്? കുട്ടികള് രണ്ടുപേര് വന്നിട്ട് മണിഗ്രീവനും എന്താ പറയാ, കുബേരനും മണിഗ്രീവനും, അവര് കുബേരന്റെ മക്കള് അവിടെ രണ്ട് മരങ്ങളായിട്ട് വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു ഭഗവാന്റെ വീടിന്റെ അവിടെ. അപ്പൊ അവർക്ക് ശാപമോക്ഷം കൊടുക്കാന്നുള്ളതും ഭഗവാന്റെ ഒരു ദൗത്യമായിരുന്നു അതില്. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്താണ്, ഈ ഒരല് വലിച്ചിട്ട് ആ രണ്ട് മരത്തിന്റെ ഇടയിൽ കൂടെ കൊണ്ടുപോയി വലിച്ചു കൊണ്ടിട്ട് ആ മരത്തിനെ വീഴ്ത്തും. കാരണം അപ്പൊ ഭഗവാൻ അവിടെ എന്ത് ചെയ്തു? ഭഗവാന്റെ ആ ലീലയില് അതും കൂടി വന്നു. കാരണം അവർക്ക് ശാപമോക്ഷം കിട്ടുകയും ചെയ്തു. അങ്ങനെ
അപ്പൊ അതാണ് നമ്മൾ പറയുന്ന ഈ ദാമോദര ലീലയില് പറയുന്നത്. അപ്പൊ ദാമോദര ലീലയില് ഈ നാരദ മഹർഷിയുടെ ശാപത്തിലാണ് അവർക്ക് ഇങ്ങനൊരു വൃക്ഷമായിട്ട് വന്ന് നിൽക്കേണ്ടി വരുന്നത്. പക്ഷെ എന്താ സംഭവിക്കുന്നത്, അപ്പൊ ഭഗവാൻ അവർക്ക് മനസ്സിലായി, അവരെ തെറ്റ് മനസ്സിലാവുമ്പോ അവര് പറയുമ്പോ നാരദ മഹർഷി പറയാണ് ഭഗവാൻ കൃഷ്ണനായിട്ട് അവതരിക്കും, ആ സമയത്ത് നിങ്ങൾക്ക് ശാപമോക്ഷം കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ വന്ന് മരങ്ങളായിട്ട് നിൽക്കുന്നത്. അങ്ങനെ പിന്നെ അവർക്ക് മോക്ഷം കൊടുക്കുകയും ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ ഇപ്പൊ ഇങ്ങനെ ചെറിയ ലീലകൾ ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ എന്തും കൂടി നടത്തുന്നുണ്ട്, ഭഗവാന്റെ ധർമ്മങ്ങള്, ഭഗവാൻ ചെയ്യേണ്ടതായിട്ടുള്ള ധർമ്മങ്ങൾ. കാരണം ഭഗവാൻ അറിയാം, ഭഗവാന്റെ ഭക്തൻ കൊടുത്തൊരു വാക്കാണ്, അതിൽ നാരദ മഹർഷി കൊടുത്തൊരു വാക്കാണ്, ഭഗവാൻ ഈ സമയത്ത് കൃഷ്ണനായിട്ട് വരും, അപ്പൊ ആ സമയത്ത് നിങ്ങൾക്ക് അവിടെ എന്ത് കിട്ടുന്ന മോക്ഷം കിട്ടുന്നു. അപ്പൊ ദ്വാപര യുഗത്തില് ഭഗവാൻ അവതരിക്കുന്ന സമയത്ത് മോക്ഷം കിട്ടുന്നു പറഞ്ഞപ്പോ ഭഗവാൻ ആ ഭക്തന്റെ വാക്ക് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ സമയത്ത് എന്തും കൂടി ചെയ്തു, അവർക്ക് മോക്ഷവും കൂടി കൊടുക്കണ്ടായി. അടുത്തത് വീതരാഗഭയ ക്രോധ മന്മയാ മാമുപാശ്രിതഃ ബഹവോ ജ്ഞാന തപസാ പൂത മദ്ഭാവമാഗതഃ. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പൂകിയ അനേകം പേർ എന്നെ പറ്റി ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യപ്രേമബദ്ധരായിട്ടുണ്ട്. പിന്നെ പറയുന്നത് രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്നും മോചിതരായി. ഇപ്പൊ ഈ പറഞ്ഞ ദേഷ്യത്തിൽ നിന്നും ഭയത്തിൽ നിന്നും ഇതിനൊക്കെ മോചിതരായിട്ട് ഭഗവാനിൽ ശരണം പൂകിയ അനേകം പേര് ഇപ്പൊ എന്തുണ്ടെന്ന് പറഞ്ഞ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നില് ദിവ്യപ്രേമഭക്തരായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞു വന്നതിനോട് ഒന്നുകൂടി സ്ഥാപിക്കുകയാണ്. കാരണം നമ്മൾ കുറെ ഭഗവാന്റെ കാര്യങ്ങള്, ഭഗവാന്റെ ലീലകളെ കുറിച്ചും ഭഗവാന്റെ ഗുണങ്ങളെ കുറിച്ചും ഭഗവാനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാല്, പഠിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാല്, നമ്മൾ അറിയാൻ ശ്രമിച്ചു കഴിഞ്ഞാല് നമുക്ക് നമ്മളുടെ അവബോധത്തിൽ തന്നെ മാറ്റം വരും. നമ്മളെ ഒരു സത്സംഗം വളരെ ഇമ്പോർട്ടന്റ് ആണെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. കാരണം നമ്മൾ എന്തിലാണോ ചുറ്റപ്പെട്ട് കിടക്കുന്നത് അതനുസരിച്ച് നമ്മളുടെ സ്വഭാവത്തിൽ രൂപീകരണം ഉണ്ടാവും. ആ സ്വഭാവ രൂപീകരണം മാറണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നല്ലൊരു സത്സംഗത്തിൽ നമ്മൾ ചേരാൻ ശ്രമിക്കണം. എപ്പോഴും നല്ലൊരു സംഘത്തിൽ നമ്മൾ ചേർന്ന് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മളെ സ്വഭാവത്തിൽ അതിന്റെ വ്യത്യാസം ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താണ്, അവര് ജ്ഞാനത്താൽ ശുദ്ധീകൃതരായിട്ട് ഭഗവാനിൽ പ്രേമം ഉണ്ടാവുന്ന പറയുന്നത്. കാരണം നമുക്കപ്പൊ എന്താ കിട്ടുന്ന, അജ്ഞാനം മാറിയിട്ട് ജ്ഞാനം വരാ ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു അജ്ഞാനം മാറി ജ്ഞാനം കൊണ്ട് നമ്മൾ ശുദ്ധീരാവുന്ന മാത്രല്ല, അപ്പൊ നമുക്ക് ഭഗവാനോട് സ്നേഹം ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ നമ്മളുടെ സ്വഭാവത്തിൽ തന്നെ നമ്മളിപ്പോ പറയുകയാണെങ്കിൽ ചില മാതാജിമാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എന്താ പറയണ, ചില വീട്ടില് ഇപ്പൊ അവരുടെ പ്രഭുക്കന്മാരൊക്കെ ആയിക്കോട്ടെ ഈ സത്സംഗത്തിൽ പോയി തുടങ്ങിയപ്പോ സ്വഭാവത്തിൽ മാറ്റം വന്ന് ദേഷ്യമൊക്കെ കുറഞ്ഞു. തിരിച്ചു പ്രഭുക്കന്മാരും പറയും നമ്മള് കുറെ ദേഷ്യമൊക്കെ മാറി നമ്മളുടെ സ്വഭാവത്തിൽ തന്നെ മാറ്റം വന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ പറയുകയാണെങ്കിൽ എന്താണ്, നമുക്ക് എല്ലാവരോടും സ്നേഹം തോന്നാൻ നമുക്ക് ചെയ്യുന്നത്. കാരണം ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന ഒരു സബ്ജക്റ്റ് അല്ല, നമ്മൾ ഭഗവാന് വേണ്ടിയിട്ടല്ല ഇതൊക്കെ ചെയ്യേണ്ടത് എന്നുള്ളൊരു തോന്നൽ നമ്മളുടെ ഉള്ളിൽ തന്നെ വരുമ്പോ നമ്മൾ ഇതൊന്നും വലിയൊരു സബ്ജക്റ്റ് ആയിട്ട് നമ്മൾ എടുക്കുന്നില്ല. പിന്നെ അപ്പൊ നമുക്കത് നമ്മളുടെ സ്വഭാവത്തിൽ തന്നെ അത് മാറ്റം കാണാം. എല്ലാവർക്കും ചെറിയൊരു മാറ്റം എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവും. അതിപ്പോ അനുഭവമുള്ള എല്ലാവർക്കും അറിയുണ്ടാവും. നമ്മളിതിൽ ഭയങ്കര മാറ്റം എന്നല്ല, പക്ഷെ ചെറിയ ചെറിയ മാറ്റങ്ങൾ എല്ലാവരുടെ ജീവിതത്തിലും വന്നിട്ടുണ്ടാവും. ഈ സത്സംഗം കൊണ്ടും ഈ ഭഗവത്ഗീത ക്ലാസ് കൊണ്ടും നാമജപം കൊണ്ടും ഒക്കെ മാറ്റം എല്ലാവർക്കും വന്നിട്ടുണ്ടാവും. കാരണം ഫുള്ള് നമ്മൾ ഭഗവാന്റെ നാമം ചൊല്ലിക്കൊണ്ടിരിക്കുന്നു, നമ്മൾ ഭഗവാനെ പറ്റി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ ഒരു ശാന്തി നമ്മളുടെ മനസ്സിൽ കിട്ടുന്നുണ്ടാവും. അപ്പൊ അത് നമ്മൾ അറിയാണ്ട് തന്നെ നമുക്ക് എന്താ സംഭവിക്കുന്നത്, നമ്മളെ ഒരു സ്വഭാവത്തിലൊരു എടുത്തുചാട്ടം ഉണ്ടല്ലോ, അതിനൊരു മാറ്റം നമുക്ക് എല്ലാവർക്കും സംഭവിക്കും. അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ഈ ഭഗവാന്റെ ജ്ഞാനം കിട്ടുന്നതോടുകൂടി നമ്മൾ എന്താണ്, നമ്മൾ ശുദ്ധരായിട്ട് നമ്മൾ എവിടേക്ക് എന്താ പറയാ, നമ്മള് ഭഗവാനിലേക്ക് എന്താ പറഞ്ഞ ഭഗവാനോട് സ്നേഹം വരാണ് ചെയ്യുന്നത്. അല്ലെ, യേ യഥാ മാം പ്രപദ്യന്തേ താം തഥൈവ ഭജാമ്യഹം മമാവത്മാവ് വർത്തന്തേ മനുഷ്യ പാർത്ഥ സർവശഃ. എന്നിൽ ശരണം പ്രാപിക്കുന്നതനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാവിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. അപ്പൊ ഭഗവാൻ പറയാണ്, ഭഗവാനെ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഭഗവാൻ എല്ലാവർക്കും തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാവിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. അപ്പോ ഭഗവാനെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ അതിനുള്ള പ്രതിഫലം ആര് നൽകുന്നുണ്ട്? ഭഗവാൻ തരുന്നുണ്ട്. ഭഗവാനെ നമ്മ വെറുതെ ഒരു പ്രാവശ്യം വിളിച്ചു കഴിഞ്ഞാലും
അജാമിളന്റെ കഥ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അജാമിളൻ നല്ലൊരു എന്താ പറയാ ബ്രാഹ്മണനായിരുന്നു, നല്ലൊരു ഭക്തനായിരുന്നു. പക്ഷെ എന്താണ്, കാലക്രമേണ അദ്ദേഹത്തിന് ഒരു മോശം സ്ത്രീയായിട്ട് കൂട്ടുകൂടിയിട്ട് കുറെ സ്വഭാവത്തിൽ മാറ്റം വന്നു. പക്ഷെ ലാസ്റ്റ് മരിക്കണ സമയത്ത് പിന്നെ അദ്ദേഹം എല്ലാതും വിട്ടു. മരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഏറ്റവും ഇളയ പുത്രന്റെ പേര് നാരായണൻ എന്നായിരുന്നു. ആ സമയത്ത് നാരായണ എന്ന് വിളിച്ച മകനെയാണ് വിളിച്ചത്. പക്ഷെ ഭഗവാൻ ഭഗവാനെ വിളിച്ചു എന്നുള്ള രീതിയിൽ ഭഗവാൻ അദ്ദേഹത്തെ സ്വീകരിച്ചു, രക്ഷിച്ചു. അതേപോലെ തന്നെ അപ്പൊ ഭഗവാനെ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, ഭഗവാനെ പ്രാപിച്ചു കഴിഞ്ഞാല് ഭഗവാൻ ഓരോരുത്തർക്കും അവർക്ക് വേണ്ടതായ രീതിയിലുള്ള പ്രതിഫലം ഭഗവാൻ നൽകും. ഭഗവാൻ അറിയാം ആർക്ക് എന്താ നൽകേണ്ടതെന്ന്, എത്രത്തോളം നൽകണം, അത് എവിടെ നൽകണമെന്ന് ഭഗവാൻ അറിയാം. അപ്പൊ അതനുസരിച്ച് ഭഗവാൻ അതിനനുസരിച്ചുള്ള പ്രതിഫലം ഭഗവാൻ നൽകുന്നു പറഞ്ഞു. അപ്പൊ നമ്മളെ അടുത്ത് പറഞ്ഞ എന്താണ്, അർജുനന്റെ അടുത്ത് പറഞ്ഞ അല്ലയോ കുന്തി പുത്ര, എല്ലാവരും എല്ലാ വിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. അപ്പൊ ഭഗവാന്റെ മാർഗത്തെ എല്ലാവരും പിന്തുടരുന്നുണ്ട്, പല വിധത്തിലും പിന്തുടരുന്നുണ്ട്. അപ്പൊ ഓരോരുത്തർക്കും അവരവരുടെ ക്വാളിറ്റി അനുസരിച്ച് അവര് എത്ര ക്വാളിഫൈഡ് ആയിട്ടുണ്ടെന്ന് ഭഗവാൻ ഒരു ഡെഡ് ലൈൻ വെച്ചിട്ടുണ്ട്, ഓരോരുത്തരുടെ എങ്ങനെയാന്നുള്ളത്. അപ്പൊ അതിനനുസരിച്ച് ഭഗവാൻ ഓരോരുത്തർക്കും അതിന് വേണ്ട പ്രതിഫലം കൊടുത്തുകൊണ്ടിരിക്കുന്നു പറഞ്ഞു. അപ്പൊ ഭഗവാൻ നിശ്ചയിക്കുന്നുണ്ട് ആര് എങ്ങനെയാണെന്നുള്ളത് നോക്കിയിട്ട് അതിനനുസരിച്ചുള്ളൊരു പ്രതിഫലം ആര് നൽകുന്നു, ഭഗവാൻ നൽകുന്നു. ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമാ വിഭാഗശഃ തസ്യ കർത്താരമഭിമാം വിദ്യ കർത്താരമവ്യയം. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. എന്താ ഭഗവാൻ പറഞ്ഞത്? പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഭഗവാൻ സൃഷ്ടിച്ചു. അപ്പൊ 4 വർണ്ണങ്ങൾ ഭഗവാൻ സൃഷ്ടിച്ചിട്ടുണ്ട്. അത് എന്തിനെ ബേസ് ചെയ്തുകൊണ്ടാണ്? ത്രിഗുണങ്ങളെ ബേസ് ചെയ്തുകൊണ്ടും അതുപോലെ തന്നെ കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലും ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിലും 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചു. അത് ഏതൊക്കെയാണ്? ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. ഇതാണ് 4 വർണ്ണങ്ങൾ. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ഇത്തിരി ഉയർന്ന രീതിയിൽ ബുദ്ധി കൂടിയവര്, ബുദ്ധിപരമായിട്ട് കുറച്ച് ഉയർന്നവരാണ് ബ്രാഹ്മണര്. ക്ഷത്രിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഭരണകർത്താക്കള്, കാര്യങ്ങൾ ചെയ്യുന്നവര്. വൈശ്യർ എന്ന് പറഞ്ഞെങ്കിൽ കൃഷി, വ്യവസായം ഇതൊക്കെ ചെയ്യുന്നവര്. ശൂദ്രൻ എന്ന് പറഞ്ഞെങ്കിൽ സേവനം ചെയ്യുന്നവര്. ഇങ്ങനെ 4 ആയിട്ട്. അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് സൃഷ്ടിച്ചത്? കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഭഗവാൻ ഇത് സൃഷ്ടിച്ചത്. പക്ഷെ എന്താ പറഞ്ഞ, ഭഗവാൻ ഇതൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിലും ഭഗവാൻ ഇതൊന്നും ബാധിക്കുന്നില്ല. പക്ഷെ എന്താ സംഭവിക്കുന്ന എന്താണ്? നമ്മൾക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ സൃഷ്ടിച്ചത്. പക്ഷെ ഭഗവാൻ ഇതൊന്നും ബാധിക്കുന്നില്ല. കാരണം ഭഗവാൻ ആരോടും എന്തില്ല, ഭഗവാൻ ആരോടും ദേഷ്യവും ഇല്ല, ആരോടും കോപവും ഇല്ല, ഒന്നുമില്ല അല്ലെ. ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ എപ്പോഴും എല്ലാവരോടും എങ്ങനെയാണ്? ഭഗവാൻ എല്ലാവരുടെ അഭ്യുദയകാംക്ഷിയാണ്. ഭഗവാൻ എല്ലാവരെയും ഒരുപോലെ കാണുന്നവരാണ്. ഭഗവാൻ ആരോടും ശാശ്വതമായിട്ട് ദേഷ്യമോ എന്താ പറയുന്ന കോപോ വൈരാഗ്യം അതൊന്നും ഭഗവാനില്ല. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറഞ്ഞ, 3 ഗുണങ്ങളുടെയും നമ്മളുടെ കർമ്മങ്ങളുടെയും ബേസില് എന്ത് ചെയ്തിട്ടുണ്ട്? നമ്മളെ 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പൊ ഈ 4 വർണ്ണങ്ങളുടെ അനുസരിച്ചിട്ട് എന്താ പറഞ്ഞത്? ഇതിന്റെ കർത്താവ് ഞാനാണ്, പക്ഷെ ഇതൊന്നും എന്നെ ബാധിക്കുന്നതല്ല. പക്ഷെ ഇപ്പോഴത്തെ രീതിയിൽ നമ്മൾ എന്താണ്, ഈ കർമ്മത്തിന്റെ ബേസിലല്ല നമ്മളത് ജാതി പോലെ തിരിച്ചിട്ട് അത് വേറൊരു രീതിയിൽ തിരിഞ്ഞു പോയി. പക്ഷെ ശരിക്കും ഭഗവാൻ ഇത് സൃഷ്ടിച്ചത് എന്തിന്റെ ബേസിലാണ്? കർമ്മത്തിന്റെ ബേസിലാണ് ഇതൊക്കെ ഭഗവാൻ അത് സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നത്. നമാം കർമാണി ലിപന്തി നമേ കർമാഫലേ സ്പൃഹ ഇതി മാം യോപി ജാനാതി കർമാഭിർന സാപത്യതേ. കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുകയില്ല, എനിക്ക് കർമ്മഫലേച്ഛയുമില്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അതായത് കർമ്മങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. നമുക്കറിയാലേ, കർമ്മങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. ഭഗവാൻ ഇതിനൊന്നും അധീനനല്ല, ഭഗവാൻ ഇതിനൊക്കെ അതീതനാണ്. ഭഗവാൻ എന്തില്ല? ഫലേച്ഛയുമില്ല. ഭഗവാൻ കർമ്മഫലങ്ങൾ ഭഗവാനെ ബാധിക്കുന്നില്ല എന്ന്, ഇതൊന്നും ഭഗവാനായിട്ട് ബന്ധപ്പെട്ടതല്ലാന്നും ഭഗവാൻ ഇതിനൊക്കെ അതീതനാണെന്ന് അറിയുന്ന മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്ക് എന്തുണ്ടാവില്ല? കർമ്മഫലങ്ങൾ അയാളെ ബാധിക്കില്ല. അയാൾക്ക് എന്ത് അറിയുണ്ടാവും? ഭഗവാൻ ആരാണെന്നും ഭഗവാൻ എന്താണെന്നും നമ്മൾ കർമ്മങ്ങൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നും ആ വ്യക്തിക്ക്, ആ ഒരു ഭക്തൻ അറിയുന്ന കാരണം കൊണ്ട് അയാൾക്ക് എന്തുണ്ടാവുന്നില്ല? കർമ്മഫലങ്ങളൊന്നും
അയാളെ ബാധിക്കുന്നുണ്ടാവില്ല. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിനഃ. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. എന്താ പറഞ്ഞ? തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിനഃ. അപ്പൊ ഒരു ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിച്ച് സത്യത്തെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം. സത്യത്തെ കുറിച്ച് അറിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാനെ കുറിച്ചിട്ട് അറിയാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അതെങ്ങനെയായിരിക്കണം? അദ്ദേഹത്തെ സേവിക്കുക. ആരാണ്? ഗുരുവിനെ സേവിക്കുക. ഗുരുവിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയാൻ ശ്രമിക്കുക. അപ്പൊ ഗുരുവിനോട് നമ്മൾ ചോദിക്കുമ്പോൾ വളരെ വിനയത്തോടെ, നമുക്കല്ലാതെ അറിയാന്നുള്ള രീതിയിലല്ല നമ്മൾ ഗുരുവിന്റെ അടുത്ത് സമീപിക്കേണ്ടതും ഗുരുവിനോട് ചോദിക്കേണ്ടതും. ഗുരു പറയുന്നതാണ് സത്യം. ഗുരുവിൽ നിന്ന് നമ്മൾക്ക് അറിയാൻ ശ്രമിക്കേണ്ടത് എപ്പോഴും നമുക്ക് അറിവുണ്ടെന്ന് ഗുരുവിനെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല, നമുക്ക് അറിയാത്തത് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ ഗുരുവിനോട് ചോദിക്കേണ്ടത്. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാനായിട്ടുള്ള കഴിവുണ്ട്. അപ്പൊ ഗുരു എന്ന് പറഞ്ഞ ആൾ എങ്ങനെയായിരിക്കും? ഭഗവാനെ കുറിച്ച് അറിഞ്ഞൊരു വ്യക്തിയായിരിക്കും. അപ്പൊ അദ്ദേഹം ഭഗവാൻ സത്യം കണ്ടറിഞ്ഞിരിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാനെ കുറിച്ച് അറിഞ്ഞിരിക്കുന്നുണ്ടാവും. അപ്പൊ ഓട്ടോമാറ്റിക്കലി ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയായിരിക്കും. അപ്പൊ അദ്ദേഹത്തിന് ജ്ഞാന ഉപദേശം നൽകാനായിട്ടുള്ള, ഭഗവാനെ കുറിച്ചുള്ള അറിവ്, ഭഗവാനെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരാനുള്ള കഴിവ് അദ്ദേഹത്തിന് ഉണ്ടായിരിക്കും. അപ്പൊ നമ്മളടുത്ത് അപ്പൊ ഒരു ഗുരുവിനെ സ്വീകരിക്കേണ്ട ആവശ്യകതയാണ് ഇപ്പൊ നമ്മളിവിടെ മനസ്സിലാക്കുന്നത്. നമുക്ക് ഒരു ഗുരു അത്യാവശ്യമാണ്. ഇപ്പൊ നമ്മൾ ഈ പിക്ചറിൽ കാണുമ്പോ സന്ദീപനി മഹർഷിയുടെ അടുത്ത് ഭഗവാനും ബലരാം സ്വാമി ഇവര് രണ്ടുപേരും ഇരുന്നിട്ട് പഠിക്കുകയാണ് അല്ലെ. അപ്പൊ ഇവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? അറിവിന്റെ ഉറവിടാണത്, ജ്ഞാനത്തിന്റെ ഉറവിടാണ് ഭഗവാൻ അല്ലെ. പക്ഷെ ആ ഭഗവാൻ പോലും എന്താ കാണിച്ചതിരുന്നിട്ട്, ഭഗവാൻ എല്ലാതും അറിയാം, ഭഗവാൻ അറിയാത്തതായിട്ടൊന്നില്ല, എല്ലാം ഭഗവാനിൽ നിന്നാണ് വരുന്നത്. എങ്കിൽ പോലും ഭഗവാൻ എന്താ ചെയ്തത്? നമ്മൾക്ക് മാതൃകയാവാൻ വേണ്ടിയിട്ട്. കാരണം ഒരു ഭഗവാൻ അവതരിക്കുന്നത് എങ്ങനെയാണ്? അവിടെ മനുഷ്യനായിട്ടാണല്ലോ അവതരിക്കുന്നത്. അപ്പൊ അത് നമ്മൾക്ക് മാതൃകയാക്കാൻ വേണ്ടിയിട്ട് നമ്മള് എന്താ പറയാ, ഭഗവാനാണെങ്കിലും രാജാവാണെങ്കിലും ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മൾ എന്ത് വേണം? നമ്മൾക്ക് നിയുക്ത കർമ്മങ്ങൾ, നമുക്ക് നിയത കർമ്മങ്ങൾ, നമുക്ക് വേണ്ട കർമ്മങ്ങൾ, നമ്മൾ അനുസരിക്കേണ്ട കാര്യങ്ങള് നമ്മൾ ചെയ്യണം. അത് നിർബന്ധമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. നമ്മൾക്ക് വേണ്ട, അല്ലാണ്ട് ഭഗവാൻ ഇതൊന്നും അറിയേണ്ട ആവശ്യമില്ല. ഭഗവാൻ എല്ലാതും അറിയുന്നതാണ്, ഭഗവാനിൽ നിന്നാണ് ഇതൊക്കെ വരുന്നത്. പക്ഷെ നമ്മളെ പോലുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇവിടെ ഗുരുവിനെ സ്വീകരിച്ചതും ഇതൊക്കെ. അപ്പൊ നമുക്കും കാണിച്ചു തരുന്നത് എന്താണ്? നമുക്കൊരു ഗുരു അത്യാവശ്യമാണ്. ഗുരുവിലൂടെ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ആധ്യാത്മിക ജ്ഞാനം കിട്ടുള്ളൂ. നമ്മൾ സ്കൂളിൽ പോയി പഠിക്കുന്നുണ്ട്. നമ്മൾ ആദ്യമായിട്ട് സ്കൂളിൽ പോകുമ്പോൾ നമ്മൾ ഈ മെറ്റീരിയൽ വേൾഡിൽ പറയുകയാണെങ്കിൽ നമ്മൾ സ്കൂളിൽ ചെന്ന് ടീച്ചറെ അടുത്ത് പോയിട്ട് നമ്മൾ പഠിച്ചു മനസ്സിലാക്കണം. 1ാം ക്ലാസ്സിൽ പോയിട്ട് നമ്മൾ ABCD പഠിക്കുന്നു, മലയാള അക്ഷരങ്ങൾ പഠിക്കുന്നു. ഇതൊക്കെ പഠിക്കാൻ നമുക്കൊരു ടീച്ചറുടെ സഹായം ആവശ്യമുണ്ട് അല്ലെ. ഒരു ടീച്ചർ, നമ്മളിപ്പോ വീട്ടിൽ അമ്മ പഠിപ്പിച്ചു തന്നാലും നമ്മൾ ആദ്യത്തെ ഗുരു നമുക്ക് അച്ഛനും അമ്മയായിരിക്കും. പക്ഷെ എങ്കിലും നമ്മൾ സ്കൂളിൽ പോണത് എന്തിനാ? നമ്മള് അവിടെ നിന്ന് നന്നായിട്ട് തറവായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോണത്. അവിടെ പോയി ടീച്ചർ അടുത്തുനിന്ന് നമ്മൾ പഠിച്ച് 1ന്ന് 2ലേക്ക് 3ലേക്ക് 4ലേക്ക് ഇങ്ങനെ നമ്മൾ പോയിക്കൊണ്ടേയിരിക്കും. അപ്പൊ അവിടെ നമ്മളൊരു ഗുരുവിനെ സ്വീകരിച്ചിട്ടാണ് നമ്മള് ഈ വിദ്യാഭ്യാസം മുഴുവൻ നമ്മൾ പഠിക്കുന്നത്. അതേപോലെ തന്നെ ഇപ്പൊ മെറ്റീരിയൽ വേൾഡിൽ നമ്മള് ഭൗതിക ലോകത്തിൽ നമ്മൾ ഗുരുവിനെ സ്വീകരിച്ച് പഠിക്കുന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ ആധ്യാത്മിക കാര്യങ്ങൾ പഠിക്കാനും നമുക്ക് എന്ത് വേണം? ആധ്യാത്മിക കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ഇത്തിരി കൂടിയും എന്താണ്, രഹസ്യമായ അറിവുകളാണ്. നമുക്ക് മറ്റേതുപോലെ ബുക്കിലുള്ളത് പോലെ നമുക്ക് അത്ര പെട്ടെന്ന് കിട്ടില്ല. അപ്പൊ ആ രഹസ്യമായ അറിവ് കിട്ടണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഒരു ഗുരു നമുക്ക് വളരെ അത്യാവശ്യമാണ്. ഗുരുവിലൂടെ മാത്രമേ നമുക്കത് അറിയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഒരു ഗുരുവിന്റെ പ്രാധാന്യം നമുക്ക് എടുത്തു മനസ്സിലാക്കി തരാണ് ഈ ആധ്യാത്മിക ഗുരു നമുക്ക് ആവശ്യമാണെന്നും, ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ, സത്യം അറിയണമെങ്കിൽ, ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ നമ്മൾ ഒരു ഗുരുവിനെ സ്വീകരിക്കണം. ഗുരുവിലൂടെ മാത്രമേ നമുക്ക് എന്തിലെത്താൻ പറ്റുള്ളൂ? ഭഗവാനിലെത്താൻ പറ്റുള്ളൂ. കാരണം ആ ഒരു എന്താ പറയണ, നമ്മളെ ഒരു ലാഡർ പോലെ നമ്മളത് മനസ്സിലാക്കുകയാണെങ്കിൽ, നമ്മളിപ്പോ ലാസ്റ്റ് വന്ന് നിൽക്കുന്ന നമ്മളുടെ ഗുരു ജയപതാക സ്വാമി മഹാരാജിൽ നിന്ന് നമ്മെ മേലേക്ക് നോക്കി പോയി കഴിഞ്ഞാല് ഇപ്പൊ നമ്മൾ എവിടേക്ക് എത്തും? ഭഗവാൻ കൃഷ്ണനിലേക്ക് എത്തും അല്ലെ. അപ്പൊ ആ ഒരു കണക്ഷൻ, അപ്പൊ ഓരോരുത്തർ കൈ പിടിച്ച് തരാണ്. അപ്പൊ ആ ഗുരു നമ്മളെ കയ്യിൽ പിടിച്ചാൽ മാത്രമേ നമുക്ക് എവിടേക്ക് എത്താൻ പറ്റുന്നുള്ളൂ? നമ്മളെ ഒരു കൈമേൽ ഒരു പിടുത്തം ഗുരു നമ്മളെ പിടിച്ചു കഴിഞ്ഞാൽ ആ കൈ ഇങ്ങനെ പോയി നോക്കുമ്പോ നമുക്ക് ഭഗവാനിൽ ചെന്ന് നിൽക്കുന്നുണ്ടാവും. അപ്പൊ ഭഗവാനാണ് നമ്മളെ കൈ പിടിച്ചിരിക്കുന്നത് അല്ലെ.
അപ്പൊ ആ ഒരു പിടുത്തം നമുക്ക് കിട്ടണമെങ്കിൽ അത് ആരെ ത്രൂ കിട്ടുള്ളൂ? ഗുരുവിന്റെ ത്രൂവേ നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ അതിനാണ് നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറയുന്നത്? ദീക്ഷ സ്വീകരിക്കണം എന്ന് പറയുന്നത്. അപ്പൊ ദീക്ഷ സ്വീകരിച്ചാൽ മാത്രമേ, ദീക്ഷ നമുക്ക് കിട്ടുമ്പോഴാണ് നമുക്ക് എന്തായിട്ട് കണക്ഷൻ വരുന്നത്? ഭഗവാനും നമ്മളും തമ്മിൽ കണക്ഷൻ വരുന്നത്. ഭഗവാനും നമ്മൾ കണക്ഷൻ ഉണ്ടാവണമെങ്കിൽ നമ്മൾ എന്ത് സ്വീകരിക്കണം? ഹരിനാമ ദീക്ഷ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ കലികാലത്തില് എന്താ പറഞ്ഞ നാമരൂപത്തിലാണ് ഇരിക്കുന്നത് അല്ലെ. അപ്പൊ നാമരൂപത്തിൽ ഭഗവാൻ ഇരിക്കുകയാണെങ്കിൽ ഹരിനാമ ദീക്ഷ നമ്മൾ സ്വീകരിക്കണം. ഹരിനാമ ദീക്ഷയ്ക്ക് അത്രയും ഇമ്പോർട്ടന്റ് നമ്മൾ കൊടുക്കണം. എന്തുകൊണ്ടാണ്? ഭഗവാന്റെ നാമാണ് നമുക്ക് ഗുരു പറഞ്ഞു തരുന്നത്. ആ ഒരു നാമാണ് പിന്നെ നമ്മൾ ചൊല്ലുന്നത്. ഗുരുവിൽ നിന്ന് ആ ഒരു നാമം ചൊല്ലിക്കഴിഞ്ഞാല് അപ്പോഴാണ് നമുക്ക് നമ്മളുടെ ലൈഫിൽ നമുക്ക് മാറ്റം വരുന്നത്. കാരണം നമുക്ക് ഇപ്പുറത്തെ ഒരു പിടി ആര് തന്നിട്ടുണ്ട്? ഭഗവാൻ നമുക്ക് തന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഗുരു പിടിച്ചിട്ടുണ്ട്, ഇവിടെ നമ്മൾ ഭഗവാൻ പിടിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ സേഫ് ആണ്. പിന്നെ നമ്മൾ എന്താണ്? ഗുരു പറയുന്നത് അനുസരിച്ച് അതായത് നമ്മൾ പ്രത്യക്ഷത്തിൽ കാണണ ഭഗവാൻ ആരാണ്? നമ്മളെ ഗുരുവാണ്. അപ്പൊ ആ ഗുരു പറയുന്നത് അനുസരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ പറയുന്നതാണ് നമ്മൾ അനുസരിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഒരു ഗുരുവിനെ സ്വീകരിക്കണം. അതിന് നമുക്ക് ഇസ്കോണിൽ നമ്മൾ കുറച്ച് നിയമങ്ങൾ പറയുന്നുണ്ട്. 4 നിയമങ്ങൾ പാലിക്കണം, 16 മാല ജപം വേണം, ഇതൊക്കെ പറയുന്നു. അപ്പൊ താല്പര്യമുള്ളവർ എന്ത് ചെയ്യണം? അങ്ങനെ പോവാൻ ആഗ്രഹിക്കുന്നവര്, നമ്മളെ ജീവിതത്തിൽ വേറെ മാറ്റങ്ങളൊന്നും നമുക്ക് സംഭവിക്കുന്നില്ല, പക്ഷേ എങ്കിലും നമുക്കൊരു ഗുരുവിനെ ഇപ്പൊ ഇത് കേൾക്കുമ്പോൾ നമുക്ക് ആഗ്രഹം ഉണ്ടാവും. കാരണം നമ്മളൊരു ജീവിതത്തിന് ഒരു അടുക്കും ചിട്ടയും വരാം. നമ്മളെ ജീവിതം എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് ഇപ്പൊ മനസ്സിലാവണോ നമ്മളുടെ ജീവിതം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മളെ മൂലസ്വരൂപം എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ് നമ്മളെ മൂലസ്വരൂപം. അപ്പൊ ഭഗവാനെ സേവിക്കണമെങ്കിൽ നമുക്കൊരു ഗുരു വേണം. ആ ഗുരു പറയുന്നത് അനുസരിച്ച്, ഗുരുവിന്റെ മാർഗനിർദ്ദേശം അനുസരിച്ചാണ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം ആ ഗുരു ആരായിരിക്കും? ഭഗവാന്റെ പ്രതിനിധിയാണ്. ഭഗവാനെ റെപ്രസെന്റ് ചെയ്തിട്ടാണ് നമ്മൾ ആ ഗുരുവിനെ നമ്മൾ കാണുന്നത്. അപ്പൊ അതിനായിട്ട് നമുക്ക് ആഗ്രഹമുള്ളവർ എന്ത് ചെയ്യണം? നമ്മൾ 16 മാല, ഫസ്റ്റ് നമ്മൾ ഒരു മാല ജപിക്കുമ്പോ മാല ജപിച്ച് കണ്ടില്ലേ? അതേപോലെ ഒരു മാല ജപിക്കാൻ കൂടി വന്ന 7 മിനിറ്റ്. അതേപോലെ നമ്മള് ഒരു മാല, 2 മാല, 3 മാല, 4 മാല, അങ്ങനെ മാല എന്ന് ഉദ്ദേശിക്കുന്നത് ആ ഒരു 108 മണിയുടെ ഒരു മുത്താണ്. അത് കവറായിട്ട് നമ്മൾ ഇങ്ങനെ ഓരോ പ്രാവശ്യവും നാമം ചൊല്ലി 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 അത് റൗണ്ട് ചെയ്ത് വരും. അങ്ങനെ നമ്മൾ 16 റൗണ്ട് ജപിക്കാൻ നമ്മൾ പഠിക്കണം. ഉള്ളി വെളുത്തുള്ളി നമ്മൾ ഒഴിവാക്കുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നോൺ വെജ് നമ്മൾ കഴിക്കില്ല. അങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഒരു പ്രൊസീജിയർ നമ്മൾ പറയുന്നത്. പക്ഷെ നമുക്ക് സാധിക്കുന്നവര്, ചിലവർക്ക് ആ ഭഗവാന്റെ ഒരു കണക്ഷൻ ഓട്ടോമാറ്റിക്കലി ഉണ്ടായിട്ടുണ്ടാവും. ചെറിയൊരു സ്പാർക്കാണ് അതിന് വേണ്ടി വരുന്നത്. ചിലവർക്ക് അത് എത്ര ആയാലും കിട്ടണമെന്നില്ല. അപ്പൊ അത് ആരുടെയും കുറ്റമല്ല, നമ്മളുടെ. കാരണം ഓരോരുത്തരുടെ, ഭഗവാൻ നേരത്തെ പറഞ്ഞില്ലേ, അത് ഓരോരുത്തർക്കും എത്രയാണോ കിട്ടേണ്ടത് അതനുസരിച്ച് ഭഗവാൻ കൊടുക്കുന്നു. അത് നമ്മൾക്കറിയാം. അപ്പൊ നമുക്ക് അതിനുള്ള യോഗ്യത ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഭഗവാൻ നമുക്കത് തരും. അതിനുള്ള അവസരങ്ങൾ ഭഗവാൻ ഉണ്ടാക്കി തരും. അതല്ലെങ്കിൽ നമുക്ക് എത്ര ശ്രമിച്ചാലും നമുക്കത് സാധിക്കണമെന്നില്ല. അപ്പൊ നമുക്ക് ഭഗവാന്റെ അടുത്ത് ഇത് മാത്രം പ്രാർത്ഥിക്കുക. കാരണം ഭഗവാനെ നമുക്ക് ഗുരുവായിട്ട് കിട്ടണം നമ്മൾ ആഗ്രഹിക്കുക. അപ്പൊ ഓട്ടോമാറ്റിക്കലി നമുക്ക് അതിനുള്ള വഴി ഭഗവാനായിട്ട്, അത് ആഗ്രഹമുള്ളവര് അത് അത്ര ആഗ്രഹിക്കുക. അപ്പൊ ഭഗവാൻ അതിനുള്ള അവസരങ്ങൾ നമുക്ക് ഉണ്ടാക്കി തരും. അജ്ഞശ്ച ശ്രദ്ധാനശ്ച. ഒരു സെക്കൻഡ്. അജ്ഞശ്ച ശ്രദ്ധാനശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തി ന പരോ ന സുഖം സംശയാത്മനഃ. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ട്യാ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. അവർ അധപതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭ്യമല്ല. ഇനി എന്താ പറയണത്? ചിലർക്ക് ഉണ്ടാവും, വിശ്വാസം ഉണ്ടാവില്ല ഇതിലൊന്നും. ഇപ്പൊ ഇതൊക്കെ നമ്മൾ എത്ര പറഞ്ഞാലും ചിലവർക്ക് ഇതിലൊന്നും ഒരു വിശ്വാസം ഉണ്ടാവണമെന്നില്ല. അവരെന്താണ്? അവര് സംശയത്തോടാണ് ഇതെല്ലാം കാണുന്നത്. ഇപ്പൊ നമ്മൾ ഈ പറയുന്നത്, ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, അർജുനൻ എന്തുകൊണ്ടാണ് ഭഗവാന്റെ അടുത്ത് ചോദിച്ചത്? വിവസ്വാൻ എങ്ങനെ പറഞ്ഞു കൊടുത്തു? മുന്നേ ഞാനും ഉണ്ടായിരുന്നു, ഭഗവാനും ഉണ്ടായിരുന്നു, പക്ഷെ അതെങ്ങനെ സാധിച്ചു എന്ന് ചോദിച്ചില്ലേ? കാരണം അത് ചോദിക്കാൻ കാരണം സത്യത്തില് അർജുനന്റെ അജ്ഞതയല്ല, നമ്മളെ പോലുള്ളവർക്ക് വേണ്ടിയിട്ടാണ് അർജുനനായ ഒരു ചോദ്യം അവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ സംശയമുള്ള പലരും ഉണ്ടാവും. അപ്പൊ അവർക്ക് എന്തുണ്ടാവില്ല എന്ന് പറയുന്നത്, അവർക്ക് ഒരിക്കലും ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. അവർക്ക് ഇനിയും കുറെ ജന്മങ്ങൾ എടുക്കേണ്ടി വരും. അവർ വരും, പക്ഷെ അതിന് പിന്നെയും ജന്മം അവർ എടുക്കേണ്ടി വരും. അപ്പൊ ഇപ്പൊ പെട്ടെന്ന് അവർക്ക് സാധിക്കണമെന്നില്ല. ഈ ജന്മം അല്ലെങ്കിൽ ചിലപ്പോ അടുത്ത ജന്മം എടുക്കാം, പിന്നത്തെ ജന്മം എടുക്കാം. അപ്പൊ അവര് ചിലപ്പോ കുറെ ജന്മം അവർക്ക് എടുക്കേണ്ടി വരാം. അപ്പൊ നമ്മള് സാധാരണ എന്തിനും ചിന്തിക്കുക, ഈ ഭൗതിക ലോകത്തിൽ വന്ന് ഇങ്ങനെ കഷ്ടപ്പെട്ട് ഇങ്ങനെ, കാരണം ഫുള്ള് സുഖത്തിൽ ഒരാൾക്കും ജീവിക്കാൻ പറ്റില്ല. എല്ലാവരുടെ ജീവിതം എങ്ങനെയാണ്? സുഖ ദുഃഖ മിശ്രിതായിരിക്കും. അപ്പൊ നമ്മള്
സുഖം എന്ന് പറഞ്ഞാലും നമുക്ക് എന്താണ് പറയുക, ശാശ്വതമായിട്ടുള്ളതല്ല. ഒരു ദിവസം സന്തോഷം തോന്നണമെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് വിഷമം വരും അല്ലെ. അല്ലാണ്ട് ഫുൾ ടൈം നമ്മൾ സന്തോഷിച്ചിരിക്കുന്നുണ്ടോ ആരെങ്കിലും? ഒരാളുടെ ലൈഫ് അങ്ങനത്തെ അല്ല. അപ്പൊ നമ്മൾ എന്താ ചിന്തിക്കേണ്ടത്? പക്ഷെ ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഇപ്പൊ നമ്മൾ ദാമോദര മാസത്തില് ദാമോദര ആരതി ചെയ്യുണ്ടാവും. മിക്കവരും സത്സംഗവും സെന്ററിലും പോണവരൊക്കെ എല്ലാവരും വീട്ടിലൊക്കെ ചെയ്യുന്നുണ്ടാവും. എല്ലാ വർഷവും നമ്മൾ കേൾക്കുന്നത് ഭഗവാന്റെ ദാമോദര ലീല കഥയാണ്. പക്ഷെ എങ്കിലും എല്ലാ വർഷവും എല്ലാവരും ഓരോ വീട്ടിലും ഇപ്പൊ 30 ദിവസമാണെങ്കിൽ ആ 30 ദിവസവും ഓരോ വീട്ടിലും ഈ കഥ തന്നെയാണ് എല്ലാ പ്രഭുക്കന്മാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവും, അല്ലെ മാതാജിമാര് പറയുന്നുണ്ട്. പക്ഷെ എങ്കിലും നമ്മളത് പുതിയ കഥ കേൾക്കണ പോലെ അത്രയും ഇഷ്ടത്തോടെയാണ് നമ്മൾ അത് കേൾക്കുന്നത്. എന്തുകൊണ്ടാണ്? നമുക്കത് എത്ര കേട്ടാലും നമുക്ക് മതി വരാത്ത കാരണമുണ്ട്. കാരണം ഭഗവാന്റെ കഥകളെ കുറിച്ച് കേൾക്കാനായിട്ട് നമുക്കുള്ള ആ ഒരു ആഗ്രഹം എത്ര കേട്ടാലും നമുക്കതിന് മടുപ്പ് തോന്നുന്നില്ല, ഒരു ബോറടി വരുന്നില്ല. അതുകൊണ്ട് നമുക്ക് അതിനോടൊരു ഇഷ്ടം, ഭഗവാനോടുള്ള ഇഷ്ടം കാരണം നമുക്ക് ചെയ്യാൻ പറ്റുന്നു. പക്ഷെ നമ്മുടെ ലൈഫിൽ എങ്ങനെയാ, ഭൗതിക ജീവിതത്തിൽ എങ്ങനെയാണ്? നമുക്കൊരു കാര്യം, ഒരു സിനിമ തന്നെ 2 പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഇഷ്ടം ഉണ്ടാവില്ല. അതേപോലെ തന്നെ എന്തോ ഒരു കാര്യങ്ങളും പറഞ്ഞ കാര്യം തന്നെ 2 പ്രാവശ്യം പറഞ്ഞാൽ 3-ാമത്തെ പ്രാവശ്യം നമുക്കത് പറയാൻ ഇഷ്ടമുണ്ടാവില്ല. കാരണം അതിനൊക്കെ നമുക്കൊരു വിരക്തി വരും. ഇതെന്തിനത് എപ്പോഴെപ്പോഴും പറയണേ നമ്മൾ ചിന്തിക്കും. പക്ഷെ ഭഗവാന്റെ കഥകളും ഇതൊക്കെ നമുക്ക് എത്ര പ്രാവശ്യം കേട്ടാലും നമുക്ക് അതിനോടൊരു ബോറടിയോ ഒരു മടുപ്പോ നമുക്ക് തോന്നുന്നില്ല. കാരണം അത് നമുക്ക് എന്തോ ഭഗവാനോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമല്ല, നമ്മളുടെ ഉള്ളില് ആ ഒരു ജ്ഞാനം ഉണ്ടാവണം എന്നുള്ള ആഗ്രഹം ഉള്ളതുകൊണ്ട്. അപ്പൊ അങ്ങനെ ഇല്ലാത്തവർക്ക്, ഈശ്വരാവബോധം നമുക്ക് അജ്ഞരായവർക്കും അങ്ങനെ വിശ്വാസം ഇല്ലാത്തവർക്കും സംശയത്തോടെ നോക്കുന്നവർക്ക് ആർക്കും എന്തുണ്ടാവുന്നില്ല? ഭഗവാന്റെ ആ ഒരു ഈശ്വര അവബോധം നമുക്ക് ലഭിക്കുന്നില്ല. അല്ലാത്തവർക്ക് കിട്ടുള്ളൂ. അവർക്ക് എന്താണ്, അവർ ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും അവർക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? ലൈഫില് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല, അവർക്ക് ഒരിക്കലും സന്തുഷ്ടി ഉണ്ടാവുന്നില്ല. യോഗ സംന്യസ്ത കർമാണം ജ്ഞാന സംഛിന്ന സംശയം ആത്മവന്തന്ന കർമാണി നിബധന്തി ധനഞ്ജയ. അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. എന്താ പറയണത്? അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച്, നമ്മൾ നേരത്തെ കഴിഞ്ഞ അധ്യായത്തിൽ പഠിച്ചു, കർമ്മഫലങ്ങൾ നമ്മൾ ആഗ്രഹിക്കരുത്, കർമ്മത്തിന്റെ ഫലം നമ്മൾ ഇച്ഛിക്കാൻ പാടില്ല എന്നല്ലേ. ആ കർമ്മഫലങ്ങളെല്ലാം ത്യജിച്ചിട്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവൻ, ഭക്തിയുടെ സേവനത്തിൽ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താല്, ആധ്യാത്മികമായ അറിവ് കൊണ്ട് ഭഗവാന്റെ കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഭഗവാൻ അതിനുള്ള വഴികളൊക്കെ ഉണ്ടാക്കി തരും. നമുക്കൊരു ഗുരുവിനെ കൊണ്ട് നമ്മളെ മുന്നിൽ നിർത്തി തരും. കാരണം നമുക്ക് കുറെ കാര്യങ്ങൾ അറിയാനുണ്ടാവും. അപ്പൊ അതിന് പറഞ്ഞു തരാനായിട്ട് നമ്മൾക്ക് പറ്റുന്ന ഗുരു ആരാണോ ആ ഒരു ഗുരുവിനെ നമ്മളെ മുന്നിൽ കൊണ്ട് ഭഗവാൻ ആക്കി തരും. അപ്പൊ ആ ഗുരുവിനോട് സംശയങ്ങളെല്ലാം ചോദിച്ച് നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കും. അങ്ങനെ നീങ്ങിക്കഴിഞ്ഞാലോ അപ്പൊ ഈ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക്, കാരണം ഭഗവാൻ ആരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, ഭഗവാനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി എല്ലാതും ആർക്ക് വേണ്ടി ചെയ്യാൻ ശ്രമിക്കും? ഭഗവാന് വേണ്ടി ചെയ്യാൻ ശ്രമിക്കും. ഭഗവാന് വേണ്ടി കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഫലം നമുക്ക് അനുഭവിക്കേണ്ടി വരുന്നില്ല. കാരണം ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങൾക്ക് പുണ്യോ പാപോ നമ്മൾ ആഗ്രഹിക്കുന്നില്ല, നമ്മൾ അത് ചിന്തിക്കുന്നില്ല. അപ്പൊ ഓട്ടോമാറ്റിക്കലി നമ്മളുടെ ആത്മാവിന് എന്ത് കിട്ടും? ആത്മാവ് ബന്ധിക്കപ്പെടുന്നില്ല. ആത്മാവ് കർമ്മഫലങ്ങളാല് ബന്ധിക്കപ്പെടാതെ ആത്മാവിനെ മോക്ഷം കിട്ടും. തസ്മാദജ്ഞാന സംഭൂതം ഹൃദസ്ഥം ജ്ഞാനാസിനാത്മനഃ ചിത്തൈനം സംശയം യോഗ മാതിഷ്ഠോതിഷ്ഠ ഭാരത. അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് അറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ. ഭഗവാൻ എന്താ പറയണ ലാസ്റ്റ് അർജുനന്റെ അടുത്ത്? അപ്പൊ ഇതൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അർജുനന്റെ അടുത്ത് ഭഗവാൻ പറയാണ്, ഇങ്ങനെ നിനക്ക് അജ്ഞാനം കൊണ്ട് നിനക്കുണ്ടായ എല്ലാ സംശയങ്ങളും എന്തുകൊണ്ട് വെട്ടിക്കളയാൻ? ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട്, അറിവിന്റെ വാൾ കൊണ്ട് വെട്ടിയിട്ട് നീ എഴുന്നേറ്റിട്ട് യുദ്ധം ചെയ്യാൻ പറയണം. അപ്പൊ അർജുനന്റെ കുറെ അജ്ഞാനം കൊണ്ടാണ് അർജുനൻ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലെ. അപ്പൊ ഇപ്പൊ മനസ്സിലായില്ലേ നിനക്ക്? ഇതിന്റെ കാര്യങ്ങൾ മനസ്സിലായല്ലോ. അപ്പൊ നീ എന്ത് ചെയ്യണം? ഈ അജ്ഞാനത്തെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് അറുത്തിട്ട് യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ, യുദ്ധം ചെയ്യൂ എന്ന് പറയാ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് അജ്ഞാനത്തെ മുറിച്ചു കളയാ. അതിനുശേഷം നമ്മൾ എന്താ? ഭഗവാൻ നിന്റെ ധർമ്മം എന്താണ്? യുദ്ധം ചെയ്യാന്നുള്ളതാണ്. കാരണം അർജുനൻ ക്ഷത്രിയനാണ്. ക്ഷത്രിയ ധർമ്മം യുദ്ധം ചെയ്യുക എന്നുള്ളതാണ് അല്ലെ. അപ്പൊ ഭഗവാനും
അർജുനനും തമ്മിലുള്ള ബന്ധം, അതായത് ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നിനക്കിപ്പോ മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ ഞാൻ ആരാണെന്നും നീ ആരാണെന്ന് നിനക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ നീ എന്ത് ചെയ്യണം? ഇനി എന്നെ കുറിച്ച് മനസ്സിലായി അല്ലെ, അജ്ഞാനം കിട്ടി നിനക്ക്. അപ്പൊ ആ ജ്ഞാനത്തിന്റെ വാളുകൊണ്ട് അജ്ഞാനത്തെ മുറിച്ചു കളഞ്ഞിട്ട് നീ ക്ഷത്രിയനാണ്. ക്ഷത്രിയന്റെ ധർമ്മം എന്താണ്? യുദ്ധം ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ട് നീ എഴുന്നേറ്റിട്ട് യുദ്ധം ചെയ്യൂ എന്ന് അർജുനന്റെ അടുത്ത് ഭഗവാൻ പറയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. വഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. താങ്ക് യു. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ. അറ്റൻഡൻസ് ചെയ്തു. ഹരേ കൃഷ്ണ മാതാജി. പറഞ്ഞോളൂ മാതാജി. അറ്റൻഡൻസിന്റെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.